Hare Krishna, Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna, Hare Krishna. എല്ലാവർക്കും പ്രഭുപാദ ലീലാമൃതയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പ്രഭുപാദന്റെ അവസാനത്തെ സെക്ഷനാണ്. പക്ഷെ ഇന്നുകൊണ്ട് തീരുമോ എന്നൊരു സംശയമുണ്ട്. കുറെ പറയാനുണ്ട്. അന്തിമ ഉപദേശമാണ്, അവസാനത്തെ അധ്യായമാണ്. നമ്മുടെ പ്രഭുപാദ ശ്രീല പ്രഭുപാദ എന്ന പുസ്തകത്തിലെ ലാസ്റ്റ് അധ്യായത്തിലേക്കാണ് കടക്കുന്നത്. മാക്സിമം എന്ന് പറയാം. തീർന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ആഴ്ച കൊണ്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി ശ്രീശിശുപാദിഭാഷ്യാർത്ഥദേശധാരി जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत श्रीवासादि हरे कृष्णा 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 हरे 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 राम हरे कृष्णा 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 हरे हरे राम हरे कृष्ण. നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൽ എവിടെയാണ് നിർത്തിയെന്ന് ഹരേ കൃഷ്ണ നമ്മൾ എവിടെയാണ് നിർത്തിയതെന്ന് പറയാമോ? ഹരേ കൃഷ്ണ മാതാജി. നമ്മളെ അന്തിമ ഉപദേശം തുടങ്ങിയ മുമ്പാണ് നമ്മള് കഴിഞ്ഞത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ മാതാജി? കേൾക്കുന്നുണ്ട് മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. തിരിച്ചെത്തുന്നതല്ലേ മാതാജി? ലാസ്റ്റ് ന്യൂയോർക്കിലേക്ക് തിരിച്ചെത്തുന്നു. 10 വർഷങ്ങൾക്ക് ശേഷം തിരിച്ചെത്തുന്നു. പിന്നെ മടക്കം. അത് കഴിഞ്ഞ് ന്യൂയോർക്കിൽ നിന്ന് തിരിച്ച് ഇന്ത്യയിലേക്ക് പോകാനായിട്ട് റെഡിയാവും. അപ്പം തന്റെ ഭക്തന്മാരെല്ലാരും തടയും. അങ്ങ് പോകരുത്, യാത്ര ചെയ്യരുതേ, ഇവിടെ വിശ്രമിച്ചാൽ മതി എന്ന് പറയും. അപ്പൊ പ്രഭുപാദർ ഒരു സെന്റൻസ് പറയുന്നുണ്ട്. എന്താണ്? അന്ത്യശ്വാസം വരെ ഞാൻ ഭഗവാൻ കൃഷ്ണന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്, അർജുനനെ പോലെ. ആ നിർദ്ദേശമാണ് പ്രഭുപാദർ നൽകുന്നത്. അപ്പോ ഇതിനു ശേഷം അദ്ദേഹം ന്യൂയോർക്കിൽ നിന്ന് നേരെ ഇവിടെ ബോംബെയിൽ എത്തുകയാണ്. 1977. അപ്പൊ 77 അദ്ദേഹത്തിന്റെ അവസാനത്തെ വർഷമാണ് ഈ ഭൂമിയിലുണ്ടായിരുന്ന. 76 കഴിഞ്ഞു, അങ്ങനെ 77 എത്തി. 77 ഭുവനേശ്വറിൽ ഉള്ള തറക്കല്ലിടിയിൽ ചടങ്ങും വൃന്ദാവനത്തിലെ അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തിയുടെ ഓരോ അടയാളങ്ങൾ വരുന്നുണ്ട്. നവംബർ 14 അദ്ദേഹം തന്റെ ശരീരം വെടിയുന്നത് 81ാമത്തെ വയസ്സിൽ. അപ്പോ ന്യൂയോർക്കിൽ നിന്ന് തിരിച്ച് അദ്ദേഹം ഇവിടെ എത്തിയപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ തിരിച്ച് അദ്ദേഹം ബോംബെയിലെത്തി. ബോംബെയിലെത്തിയപ്പോ അദ്ദേഹത്തിന് അത്ര നല്ല ഒരു ന്യൂസ് അല്ലായിരുന്നു കിട്ടിയത്. അദ്ദേഹം ഫ്ലൈറ്റിൽ നിന്ന് വന്നപ്പോഴും അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നമുക്കെതിരായിട്ടൊരു വലിയ ഗൂഢാലോചന ഇവിടെ നടക്കുന്നുണ്ട് എന്ന് പ്രഭുപാദർ തന്റെ ശിഷ്യന്മാരുടെ അടുത്തൊക്കെ പറയുന്നുണ്ട്. അപ്പോ ആ ഗൂഢാലോചന എന്താണ് എന്ന് അദ്ദേഹം ആ സമയത്ത് വെളിപ്പെടുത്തുന്നില്ല. ഇന്ത്യയിലുള്ള ഭക്തന്മാരുടെ അടുത്തും ഒക്കെ പറയുന്നുണ്ട്. അപ്പോ പ്രഭുപാദർ പറയും, ഒരുപാട് പേരെ ഞാൻ കൃഷ്ണാബോധത്തിലേക്ക് വരാനായിട്ട് വിളിച്ചു, പക്ഷെ ആരും വരുന്നില്ല. തന്റെ ഇന്ത്യയിലുള്ള സുഹൃത്തുക്കള്, അന്നത്തെ കാലത്ത് ഒരു വീട്ടിൽ തന്നെ 10 മക്കളൊക്കെ ഉണ്ടാവുമല്ലേ, ഒരുപാട് മക്കളുണ്ടാവും. അതിൽ ഒരു മകനെ കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരൂ എന്ന് പറയുമ്പോൾ ആരും സമ്മതിക്കില്ല. കാരണം അവരെ സംബന്ധിച്ച് ഒരു മകൻ എന്ന് പറഞ്ഞാൽ അവൻ പൂർണ്ണനാകുന്നത് വിവാഹം കഴിച്ച് കുട്ടികളൊക്കെ ആയിട്ട്, കൊച്ചുമക്കളൊക്കെ ആയിട്ട് വരുമ്പോഴേ ആ ഒരു കുടുംബം കംപ്ലീറ്റ് ആകുന്നുള്ളൂ. ആ ഒരു ധാരണയിലാണ് എല്ലാരും, ഭൗതികമായിട്ടുള്ളവരെല്ലാരും. കാരണം അവർക്ക് മനസ്സിലാകുന്നില്ല, ഒരു കുടുംബത്തിൽ ഒരു വൈഷ്ണവൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു ബ്രാഹ്മണൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവൻ ആ കുടുംബത്തിലുള്ളവർക്ക് തന്നെ
ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നവനാണ്. ആ കുടുംബത്തില് എത്ര ജനറേഷനോളം ആണ് രക്ഷിക്കുന്നത്. നമുക്കറിയാം ഈ വരം പ്രഹ്ലാദ് മഹാരാജാവിന് നരസിംഹദേവൻ കൊടുക്കുന്നതാണല്ലേ. എന്റെ അച്ഛനെ സംരക്ഷിക്കണം എന്ന് പറയുമ്പോ എന്റെ അച്ഛന് മാത്രമല്ല 7 തലമുറ അങ്ങോട്ടും 7 ഇങ്ങോട്ടും മൊത്തം 21 ജനറേഷൻ നീ ഒരു ഭക്തൻ ഉള്ളത് കൊണ്ട് തന്നെ അവർക്കെല്ലാം ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു കൺസെപ്റ്റിലാണ് എല്ലാരും എന്താണ് സന്തോഷം കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കള് കല്യാണമൊക്കെ കഴിഞ്ഞ് അവർക്ക് കൊച്ചുമക്കളൊക്കെ ആയി അപ്പം എനിക്ക് സന്തോഷം ലഭിക്കുമെന്ന് തെറ്റിദ്ധാരണയിലാണ് നമ്മൾ ഭൗതിക ലോകത്ത് ജീവിക്കുന്നത്. പക്ഷെ മനസ്സിന് എത്ര കിട്ടിയാലും സംതൃപ്തി വരത്തില്ല. ഓരോ നിമിഷവും എല്ലാരും സന്തോഷത്തിന് വേണ്ടി ഇങ്ങനെ വെമ്പുവാണ്. പക്ഷെ അവർ മനസ്സിലാക്കുന്നില്ല ഇത് എന്താണ്. കൊച്ചുമക്കൾ ഉണ്ടായി കഴിഞ്ഞിട്ട് വീണ്ടും ഇനി അവരുടെ കല്യാണം കൂടെ കഴിയട്ടെ എന്നിട്ട് മതി എനിക്ക് എല്ലാം അവസാനിപ്പിക്കാമെന്ന് ചിന്തിക്കും. അവരുടെ കല്യാണം കഴിഞ്ഞാൽ അവരുടെ കൊച്ചുമക്കളെ കാണണമെന്ന് പറയും. അപ്പൊ ഒരിക്കലും അന്ത്യമില്ലാത്തതാണ് ഭൗതിക ലോകത്തുള്ള മനുഷ്യരുടെ ആഗ്രഹങ്ങൾ. ആരും സംതൃപ്തരാകുന്നില്ല. ഇപ്പൊ പ്രഭുപാദർ ഇത് പറയുന്നുണ്ട്. കൂടാതെ അദ്ദേഹത്തിന് ഒരുപാട് ടെൻഷൻ, ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഫേസ് ചെയ്തു. അറിയാം 1971 മിസ്റ്റർ നായരുമായിട്ടുള്ള ആ ഭൂമി ഇടപാടില് ജുഹു സ്ഥല ഇടപാടിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി. അതെല്ലാം തീർന്നു കഴിഞ്ഞപ്പോഴോ അവിടെ ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യാൻ സാങ്ഷൻ ആവാൻ കുറെ പ്രശ്നം ഉണ്ടായി. പിന്നെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ നടക്കുമ്പോഴോ അവിടെ ഒരുപാട് കള്ളത്തരങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. 81 വയസ്സായി ഇപ്പോ അദ്ദേഹത്തിന്. അപ്പൊ അദ്ദേഹത്തിന് സംശയം, എനിക്ക് ഈ രാധാ രാസ്ബിഹാരിക്ക് വലിയ കൊട്ടാരം പോലെയുള്ള ഒരു ക്ഷേത്രം ഞാൻ പണിയാമെന്ന് വാക്കുകൊടുത്തതാണ്. എന്റെ ഈ ശരീരം ഇവിടെ ഉള്ളപ്പോൾ തന്നെ എനിക്കത് കാണാൻ സാധിക്കുമോ, അത് പൂർത്തിയാക്കാൻ സാധിക്കുമോ? നിർമ്മാണം പൂർത്തിയാകാറായി, എന്നാലും അദ്ദേഹത്തിന് വേറെയും കുറെ ടെൻഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് രാമേശ്വർ പ്രഭു ലോസ് ഏഞ്ചൽസിൽ നിന്ന് പ്രഭുപാദരെ കാണാനായിട്ട് ബോംബെയിലേക്ക് വന്നു. എന്നിട്ട് പറയും കൃഷ്ണാവബോധം അമേരിക്കയിൽ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രഭുപാദർക്ക് ഇത് അറിയായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരുപാട് ഗൂഢാലോചനകൾ നമ്മൾക്കെതിരെ നടക്കുന്നു എന്നുള്ളത്. അത് അമേരിക്കയിൽ തന്നെ ഒരു ഗ്രൂപ്പ് ആൾക്കാര് ഇതിനെതിരായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. കാരണം അപ്പൊ പ്രഭുപാദർ പറയും സാരമില്ല, എനിക്കറിയാം, പക്ഷെ ഭഗവാൻ നമ്മളെ സംരക്ഷിക്കും. ഇതിന്റെ എല്ലാ അവസാനം തീർച്ചയായിട്ടും നമുക്ക് ഫേവർ ആയിട്ടായിരിക്കും എല്ലാം സംഭവിക്കും. അങ്ങനെ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഈ അമേരിക്കയിലുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ഒരുപാട് പയ്യന്മാരെല്ലാരും ഈ കൃഷ്ണാബോധത്തിലേക്ക് പോകുന്നു. അപ്പൊ ആൾക്കാർക്ക് ഇത് ദഹിക്കാൻ സാധിക്കുന്നില്ല. അവര് വിചാരിക്കുകയാണ് ഈ ചെറുപ്പത്തിലുള്ള ആൾക്കാര് ഒരുപാട് ഈ മദ്യം സേവിക്കുകയും ചൂത് കളിക്കുകയും മറ്റ് ബന്ധങ്ങളിൽ ഏർപ്പെടുകയും ചായയും കാപ്പിയും ഇതൊന്നും ചെയ്യുന്നില്ല. അപ്പോ അതിനകത്ത് അർത്ഥം ഇവരെ എല്ലാരെയും ബ്രെയിൻ വാഷ് ചെയ്ത് കൊണ്ടുപോയേക്കാണ്. ഒരു നീല രൂപത്തിലുള്ള ഒരു വിഗ്രഹത്തിനെ എല്ലാരും ആരാധിക്കുന്നു. ഒരു വയസ്സായ ഒരു മനുഷ്യന്റെ പുറയിലാണ് ഈ കുട്ടികളെല്ലാം. നാളെയുടെ വാഗ്ദാനങ്ങളായിട്ടുള്ള ഈ ചെറുപ്പക്കാരെല്ലാം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും ഈ രാജ്യത്തിന്റെ സ്ഥിതി? എല്ലാരും ഇങ്ങനെ ഒരു രൂപത്തിന് പുറകിലും ഒരു വയസ്സായ വ്യക്തിയുടെ പുറകിലും പോവുകയാണ്. അപ്പൊ ആ വ്യക്തി, പ്രായമുള്ള ആ മനുഷ്യൻ ഈ കുട്ടികളെ എല്ലാരെയും മനോനിയന്ത്രണത്തിൽപ്പെടുത്തി ഇങ്ങനെയുള്ള ഒരു വലിയൊരു ഗൂഢാലോചന നടക്കുകയാണ്. അപ്പൊ ആ മനോനിയന്ത്രണത്തിൽ എന്തോ ഒരു ഹിപ്നോട്ടൈസിങ് ശക്തിയുണ്ട്. ആ ശക്തി കൊണ്ടാണ് ഈ കുട്ടികളെ എല്ലാം ആവാഹിച്ചെടുത്തത്. അവരെല്ലാം കുടുംബം വിട്ട് പോവുകയാണ്. അപ്പൊ ഇതിനെതിരായിട്ട് ഒരു ഡീപ്രോഗ്രാമിംഗ് ഒരു ബിസിനസ് തന്നെ തുടങ്ങി. അതായത് ബാട്രിക് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് ഒരു കമ്പനി തന്നെ തുടങ്ങി. ഈ കമ്പനി എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഭക്തന്മാരായിട്ട് പോയ യുവാക്കളെ അവരെ തട്ടിക്കൊണ്ടു വന്നിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കും. അവരെ പറഞ്ഞ് തിരിക്കിക്കും. നിങ്ങൾ ഈ പോയത് തെറ്റായിട്ടുള്ള വഴിയാണ്, ഈ ഭക്തിമാർഗം ഒന്നും ശരിയായിട്ടുള്ളതല്ല എന്ന്. അതിനുവേണ്ടി ഈ കമ്പനി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പ്രഭുപാദരുടെ പുസ്തകം എല്ലാം വായിച്ച് പഠിക്കുകയാണ്.
പുസ്തകങ്ങൾ പഠിച്ചത്. എന്തിനാണ് പഠിക്കുന്നത്? ഇതിനകത്തുള്ള തെറ്റുകൾ ഇതെല്ലാം തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഈ ഓരോന്നിനും കൗണ്ടർ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവര് കണ്ടുപിടിക്കുക. എന്നിട്ട് ഇവരെ പിടിച്ചോണ്ട് വന്നിട്ട് ഈ യുവാക്കളെ പിടിച്ചോണ്ട് വന്നിട്ട് അവരെ പറഞ്ഞ് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. അങ്ങനെ ഒരു കമ്പനി തന്നെ തുടങ്ങി. അതായത് ഡീപ്രോഗ്രാം ചെയ്യുക, ഇവരെ ഇങ്ങനെ മനസ്സ് മാറ്റി കൊണ്ടുപോയത് തിരിച്ച് അവരെ വീട്ടിലേക്ക് ആക്കാനായിട്ട്. അത് ഈ വീട്ടുകാർ തന്നെ ഈ കമ്പനിയെ പോയി സമീപിക്കും. അങ്ങനെ അതിലൊന്നും അവർക്ക് വിജയിക്കാൻ സാധിച്ചില്ല. അതിനാൽ 2 ഭക്തന്മാരുടെ മാതാപിതാക്കൾ ന്യൂയോർക്കില് കേസ് ഫയൽ ചെയ്യും. അവര് കേസ് ഫയൽ ചെയ്യുന്നത് ഇതാണ്: തങ്ങളുടെ മക്കളെ ഇതുപോലെ മനോനിയന്ത്രണത്തിൽപ്പെടുത്തി ഈ വ്യക്തി ഇങ്ങനെ ഈ ക്ഷേത്രം ഇവരെ കൊണ്ടുപോകുന്നു എന്നുള്ള രീതിയിലാണ് കേസ് കൊടുക്കുന്നത്. അപ്പൊ ഈ കേസ് മാസങ്ങളായിട്ട് ഈ കേസിന്റെ പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ കേസ് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൽ വരുന്നുണ്ട്. ആൾക്കാർക്ക് കാരണം ഇങ്ങനെയുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാര്, കുറച്ച് ആൾക്കാർ മാത്രം ഇങ്ങനെ പോകുന്നത് ആർക്കും ഗ്രഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ നമുക്ക് തന്നെ വീട്ടിൽ അത് അനുഭവിക്കാൻ പറ്റും. നമ്മളിങ്ങനെ ഭക്തിയിലോട്ട് വരുമ്പോ ബാക്കിയുള്ളവർ വിചാരിക്കും നമുക്ക് വട്ടാണോ എന്ന് വരെ ചോദിക്കുന്നുണ്ടല്ലേ. അപ്പൊ ഇതിൽ ആർക്കാണ് വട്ട്? നമുക്കാണോ വട്ട്, അതോ ഈ ഭൗതികമായിട്ടിരിക്കുന്ന ആൾക്കാർക്കാണോ? ആർക്കാണ് ചിത്തഭ്രമം എന്നുള്ളത് അത് നമ്മൾ വിശകലനം ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോ ഇത് കൂടാതെ ഈ ബോംബെയിൽ തന്നെ ഈ പോലീസ് റെയ്ഡ് നടത്തുമായിരുന്നു. കാരണം ആരോ കംപ്ലൈന്റ് ചെയ്തു, ഈ ബോംബെയിലുള്ള ഈ ക്ഷേത്രത്തില് വിദേശികളെല്ലാം വന്ന് CIA-യിലുള്ളവരാണ്, ഇവര് റഡാർ ഉപയോഗിക്കുന്നുണ്ട്, നമ്മളുടെ സ്പൈ ചെയ്യുകയാണ്, ഇന്ത്യയിലുള്ള ന്യൂസ് കടത്താൻ വേണ്ടി ഇരിക്കുകയാണ് എന്ന് പറഞ്ഞ് പോലീസ് വന്ന് ആ ക്ഷേത്രത്തിലുള്ള ഭക്തന്മാരെല്ലാം സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോ അവര് വിഗ്രഹം ഇരിക്കുന്ന സ്ഥലത്ത് വരെ പോകുന്നുണ്ട്. അപ്പം ഭക്തന്മാര് പറയും അങ്ങോട്ട് പോകരുത്, അത് അത്രയും ശുദ്ധമായിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ പോലീസിനെ ആർക്കും തടയാൻ പറ്റില്ലല്ലോ. അവര് അതെല്ലാം സെർച്ച് ചെയ്യും. പ്രഭുപാദരുടെ മുറിയെല്ലാം സെർച്ച് ചെയ്യും. അപ്പൊ ഒരു പോലീസുകാരൻ ആ ടെമ്പിളിലുള്ള ഒരു ലീഡർ ആയിട്ടുള്ള ആളടുത്ത് ഭക്തന്റെ അടുത്ത് ചോദിക്കും, നിങ്ങൾക്ക് അറിയാവോ എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ അന്വേഷിച്ചു വന്നത്? അപ്പൊ പറയും ഞങ്ങൾ കുറെ ഫോറിനേഴ്സ് ഇവിടെ ഉള്ളത് കൊണ്ടായിരിക്കും അല്ലേ. അപ്പം പറഞ്ഞ ഫോറിനേഴ്സ് ഈ രാജ്യത്ത് ഒരുപാടുണ്ട്. പല ഹോട്ടലിലും ഫോറിനേഴ്സ് ഉണ്ട്. അവര് മദ്യം സേവിക്കും, അവര് മറ്റുള്ള ചൂത് കളിക്കും, പരസ്ത്രീ പുരുഷ ബന്ധം ഉണ്ടാവും, എല്ലാം ചെയ്യും. പക്ഷെ നിങ്ങൾ ഇതൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ വന്നത്. കൂടാതെ നിങ്ങൾ മറ്റുള്ളവരുടെ അടുത്തും ഇതെല്ലാം ഉപേക്ഷിക്കണം എന്ന് പറയുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ സമൂഹം. നമ്മൾ ആർക്കെങ്കിലും നല്ലത് ചെയ്താൽ ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കാണില്ല. ഈ തെറ്റ് ചെയ്യുവാണെങ്കിൽ, കൂടുതൽ മദ്യപിക്കുകയോ മദ്യം വിൽക്കുക ഒക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാനാണ് ആൾക്കാര് ഉള്ളത്. ആ ഒരു സമൂഹത്തിന്റെ മാറ്റം അങ്ങനെയാണ്. അപ്പൊ ഈ ബ്രെയിൻ വാഷ് ചെയ്യുന്നു ആൾക്കാരെ ഇതൊന്നും ചെയ്യാതിരിക്കാൻ. അങ്ങനെ ഒരു കംപ്ലൈന്റ് ആണ് ഇവിടെ ന്യൂയോർക്കില് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ കംപ്ലൈന്റ് കൊടുക്കുമ്പോ പ്രഭുപാദർ അതിനെതിരായിട്ട്, അതായത് ഇവരെ വാദിക്കാനായിട്ട് എന്തൊക്കെ പറയണം എന്നുള്ള കറക്റ്റ് പോയിന്റ്സ് പ്രഭുപാദർ പറയും. അപ്പൊ പ്രഭുപാദർ പറയും, ഏറ്റവും സുപ്രധാനമായ ഒരു യുദ്ധം എന്നത് ഭക്തന്മാരെ ക്ഷേത്രത്തിൽ നിലനിർത്താനായി എന്തോ മനോനിയന്ത്രണ തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നതായി ക്ഷേത്രാധ്യക്ഷനായ ആദികേശവ സ്വാമിയുടെ മേലാണ് കുറ്റം ചുമത്തിക്കൊണ്ട് ന്യൂയോർക്കിൽ ഒരു നിയമ വ്യവഹാരമായി ഉണ്ടായത്. ഇപ്പൊ പ്രഭുപാദർ പറയും, നമ്മളുടെ പ്രസ്ഥാനം ഉത്തമ വിശ്വസ്തതയുള്ളതാണോ എന്ന വിഷയത്തെ സംബന്ധിച്ചിടത്തോളം താഴെ പറയുന്ന വാദങ്ങൾ നിങ്ങൾ ഉപയോഗിക്കാം. അപ്പൊ ഈ ISKCON എന്ന പ്രസ്ഥാനം ശരിക്കും ജെനുവിൻ ആണോ എന്നതിന് നമുക്ക് പ്രസ്താവിക്കേണ്ട മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ പുസ്തകം ഇവര് വായിക്കട്ടെ. ഭഗവത്ഗീതയ്ക്ക് വളരെയധികം പതിപ്പുകളുണ്ട്. നമ്മുടെ ഗ്രന്ഥങ്ങൾ ബൈബിളിനേക്കാൾ പുരാതനമാണ്. ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് കൃഷ്ണക്ഷേത്രങ്ങളുണ്ട്. അപ്പൊ ഈ പറയുന്ന ജഡ്ജിമാരും ജൂറിമാരും നമ്മളുടെ പുസ്തകം വായിക്കണം. പണ്ഡിതന്മാരുടെയും പ്രൊഫസറുടെയും ഒക്കെ അഭിപ്രായം ചോദിച്ചു വാങ്ങണം. എന്നിട്ടാണ് ഇവർ വിധി കൽപ്പിക്കേണ്ടത്. രണ്ടാമത്തെ തർക്ക വിഷയമായ മാതാപിതാക്കൾക്ക് എന്താണ്? തന്റെ മക്കൾ ഇതുപോലെ ഹിപ്പികളായിട്ട് കാണുന്നതാണോ മാതാപിതാക്കൾക്ക് ഇഷ്ടം? അവരിത്രയും അതെല്ലാം ഉപേക്ഷിച്ച് നല്ല രീതിയിൽ ജീവിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. അവർക്ക് എന്താണ്? തന്റെ കുട്ടികൾ വ്യഭിചാരത്തിനും ലഹരി പദാർത്ഥങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കുന്നത് അതിന്റെ ഭാഗമാകുന്നതാണോ മാതാപിതാക്കൾ ഇഷ്ടമാകുന്നത്? എന്തുകൊണ്ടാണ് അത് അവര് തടയാഞ്ഞത്? ഇവര് ഹിപ്പികളായി ഇരുന്നപ്പോ ഇവരെ തടഞ്ഞില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇവര് ഇതെല്ലാം ഉപേക്ഷിച്ച് നല്ല രീതിയിൽ വന്നപ്പോ ഇവര് തടയുന്നത്?
അപ്പൊ ഈ പേരൻസ് എല്ലാം വിചാരിച്ചത് ഇത് പോയി കുറച്ച് കഴിഞ്ഞ് അവനങ്ങ് തിരിച്ചു വന്നോളും എന്ന് വിചാരിച്ചു. പക്ഷെ ഇത് കത്തി പടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഈ പ്രസ്ഥാനം. അപ്പൊ അത് എങ്ങനെ ഇതിനെ തകർക്കാം എന്നുള്ള ചിന്തയും കൂടായി. ഈ കീർത്തനം നടത്തുകയും എല്ലാ സ്ട്രീറ്റിലും ബാക്കിയുള്ള ആൾക്കാരെയും ഇതിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നു. അപ്പോ രാമേശ്വര പ്രഭു ഇങ്ങനെ പറയും, ഇങ്ങനെയാണ് എല്ലാരും പറയുന്നത്, നമ്മള് മനോനിയന്ത്രണത്തിന്റെ എന്തോ ടെക്നിക്ക് ഉപയോഗിച്ച് എല്ലാരെയും മനസ്സ് മാറ്റി ഇതിലോട്ട് വീഴ്ത്തുകയാണ്. മസ്തിഷ്ക പ്രക്ഷാളനം, ബ്രെയിൻ വാഷിംഗ് ആണ് ഈ ചെയ്യുന്നത്. നമ്മളുടെ പുസ്തകത്തിന് എന്തോ ബ്രെയിൻ വാഷ് ചെയ്യാനുള്ള ഒരു ശക്തിയുണ്ട് എന്നെല്ലാം ഇവർ പറയുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ള പ്രൊഫസർമാര്, മനഃശാസ്ത്ര പണ്ഡിതർ അവരെല്ലാം വിളിച്ച് സ്വരൂപിച്ച്, കൂടാതെ ഈ പുസ്തകവും ഇവര് തന്നെ വായിക്കട്ടെ, എന്നിട്ട് അവര് മനസ്സിലാക്കട്ടെ. ഭൗതികവാദികൾക്ക് ഏറ്റവും വലിയ ഞെട്ടൽ ഉളവാക്കിയത് കൃഷ്ണാബോധ പ്രസ്ഥാനം അവിഹിത ലൈംഗിക ബന്ധങ്ങളെയും മാംസഭക്ഷണത്തെയും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തെയും ശക്തിയായി എതിർത്തതാണ്. പ്രഭുപാദർ അത് വിശദമാക്കി. അവരെ സംബന്ധിച്ചിടത്തോളം ഒരാൾ ഇതൊക്കെ ഉപേക്ഷിക്കുക എന്നത് ഒരു വലിയ ഞെട്ടലാക്കുന്ന കാര്യമാണ്. അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അംഗീകരിക്കാൻ അവർക്ക് ഭയങ്കര പ്രയാസം. ഇത് കൂടാതെ ജർമ്മനിയിൽ വേറൊരു കേസും കൂടെ ഇദ്ദേഹത്തിനെതിരെ, പ്രഭുപാദർക്കെതിരെ ഉണ്ടായിരുന്നു. അതായത് ഒരു വൃദ്ധനായ മനുഷ്യൻ ലോസ് ഏഞ്ചൽസിൽ ഇരുന്നു കൊണ്ട് ചെറുപ്പക്കാരെ എല്ലാം പണം സംഭരിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. അതായത് ഇദ്ദേഹം ഇവരെല്ലാരെയും ഉപയോഗിച്ച് പണം സംഭരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിൽ. എനിക്ക് എന്തോ ഒരു മനോനിയന്ത്രണ ശക്തി ഉണ്ടെന്നും അങ്ങനെ ഞാൻ ഈ ആളുകളെയൊക്കെ നിയോഗിച്ചിരിക്കുകയാണെന്നൊക്കെയാണ് അവര് വിചാരിച്ചിരിക്കുന്നത്. അവർ പണം സംഭരിച്ചു തരുന്നു. അതുകൊണ്ട് ആ പണം കൊണ്ട് ഈ വൃദ്ധനായ മനുഷ്യൻ, അതായത് നമ്മുടെ പ്രഭുപാദർ അവിടെ സുഖിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവരുടെ ചിന്ത. പിന്നെ പ്രഭുപാദർ പറയും, സാരമില്ല, ഇതെല്ലാം മായയുമായിട്ടുള്ള ഒരു യുദ്ധമാണ്. മായ അത്രമേൽ ശക്തപ്പെടുമ്പോൾ നമ്മൾ അത്രയും നല്ല രീതിയിൽ യുദ്ധം ചെയ്യണം. പിന്നെ ഒരു രീതിയിൽ പറഞ്ഞാൽ ഈ എതിരാളികളൊക്കെ കൂടുന്നത് ഒരു ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കും. അങ്ങനെ ഒച്ചപ്പാടുണ്ടാകുന്നത് കൃഷ്ണാബോധം കൂടുതൽ പ്രഖ്യാപിതമായി തീരും. അതും അദ്ദേഹം പറഞ്ഞു. അപ്പൊ ജനങ്ങൾ ഇതിനെക്കുറിച്ച്, ഇതിന്റെ ശക്തിയും ഒക്കെ ധർമ്മോപദേശത്തെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ജനങ്ങൾ കൂടുതൽ അറിയുന്നുണ്ട്, ഇങ്ങനെ ഓരോ എതിരാളികൾ വരുമ്പോ. അപ്പം പ്രഭുപാദർ പറയും, തന്റെ ഗുരു, സിംഹഗുരു എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്. അദ്ദേഹം പറയും, എതിർപ്പ് വർദ്ധിക്കുന്നതനുസരിച്ച് നമുക്ക് സ്വരക്ഷാ പ്രവർത്തനവും ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അപ്പം നമ്മുടെ രാമേശ്വര പ്രഭു ഇങ്ങനെ പറയും, ഇവർ പറയുന്ന ഒരു വാദം എന്താന്ന് വെച്ചാൽ മസ്തിഷ്ക പ്രക്ഷാളനം, അതായത് ബ്രെയിൻ വാഷിംഗ്, അത് സംബന്ധിച്ചിടത്താണ് നമ്മുടെ ജീവിത രീതി ഭക്തനെ സ്വന്തമാക്കുകയും ലോകത്തിൽ നിന്ന് വേർപെടുത്തുകയും ചെയ്യുന്നത് പ്രവണത കാട്ടുന്നു. അതായത് ഈ ഭൗതിക ലോകവുമായിട്ടൊന്ന് വേർപെട്ടാണ് ഭക്തന്മാരുടെ ജീവിതം. അപ്പൊ ഇവരിങ്ങനെ വേർപെട്ടു പോകുന്നു എന്നൊരു വാദം അവര് ചെയ്യുന്നു. അപ്പൊ പ്രഭുപാദർ പറയും, ശരിയാണ്, ഞങ്ങൾ നിങ്ങളുമായിട്ടുള്ള സഹവാസം വെറുക്കുന്നു. ഒരു മാന്യൻ തെമ്മാടികളുമായിട്ട് കൂട്ടുകൂടാൻ ഇഷ്ടപ്പെടുന്നില്ല. കാക്കകൾ അരയന്നത്തിന്റെ കൂടെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. വെള്ള അരയന്നങ്ങൾക്ക് കാക്കകളോടും കഴിയാൻ ഇഷ്ടപ്പെടുന്നില്ല. അതേപോലെ ഉള്ളൂ. അത് പ്രകൃതിയിലെ തന്നെ വിഭജനമാണ്. ഒരേ ഇനം പക്ഷികൾ ഒന്നിച്ചു കൂടില്ല. അതേപോലെ ഈ പറയുന്ന ഭൗതികവാദികളുടെ കൂടെ അവരെല്ലാരും എന്താണ്, വേറൊരു ലോകത്താണല്ലേ. അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് കൂടാനായിട്ട് നമ്മളും മാന്യന്മാരായിട്ടുള്ള വ്യക്തികൾ തയ്യാറാവില്ല. അതാണ് പ്രഭുപാദർ പറയുന്നത്. പിന്നീട് മറ്റൊരു വാദം പറയുന്നത്, അവർക്ക് കുറെ നിർദ്ദേശങ്ങൾ പട്ടിക പറയുന്നു. ഈ ബ്രെയിൻ വാഷിംഗ് നടത്താൻ ഏറ്റവും യോജിച്ച ഒരു അന്തരീക്ഷമാകുമെന്ന് അവർ പറയുന്നു. നാം നമ്മുടെ അംഗങ്ങളുടെ മേൽ ഈ അവസ്ഥാന്തരങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതായും അവർ പറയുന്നു. അപ്പൊ നമ്മുടെ ഈ അവസ്ഥകളെല്ലാം അവരെ മേലിൽ അടിച്ചേൽപ്പിക്കുകയാണ് എന്നൊരു വാദം അവർ പറയും. അപ്പൊ പ്രഭുപാദർ പറയും, നമ്മൾ തിന്മയിൽ നിന്ന് നന്മയിലേക്ക് ആണ് ബ്രെയിൻ വാഷ് ചെയ്യുന്നത്. അതായത് ബ്രെയിൻ മൊത്തവും അഴുക്ക് പിടിച്ചിരിക്കുകയാണ്. കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യം കൊണ്ട് അഴുക്ക് പിടിച്ചിരിക്കുന്നതിനെ ശരിയാണ്, നമ്മൾ ബ്രെയിൻ വാഷ് ചെയ്യുകയാണ്. അതിനെ വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത്. തിന്മ ചെയ്യുന്നവനെ നന്മയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. നമ്മളുടെ ജോലി അതാണ്. നാം തലച്ചോറിലെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും കഴുകി ശുദ്ധമാക്കുകയാണ്. അവന്റെ മാംസഭക്ഷണം,
അവിഹിതമായ ലൈംഗിക ബന്ധം, ചൂതാട്ടം ഇതിനിൽ നിന്നും എല്ലാം അവനെ മുക്തമാക്കുമല്ലേ. അത് അവ കഴുകി ശുചിയാക്കുവാണ്. അതിന് എന്താണ്, നമ്മളുടെ മുറി ശുചിയാക്കത്തില്ലേ, അത് ചീത്ത കാര്യമാണോ? അപ്പൊ നിങ്ങൾ നിങ്ങളുടെ മുറി കഴുകി നല്ലതുപോലെ ശുചിയാക്കിയാൽ ആരാണ് നിങ്ങളെ കുറ്റപ്പെടുത്തുക? എന്നാൽ നിങ്ങൾ തീരെ നിന്ദിക്കപ്പെട്ടവരാകിയാൽ ഞങ്ങളുടെ മേൽ കുറ്റം ചുമത്തുന്നു. ശരിക്കും എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? ഒരു നന്ദി ഇല്ലാത്ത രീതിയിലല്ലേ സംസാരിക്കുന്നത്? നിങ്ങളെ നല്ലതാക്കുന്നതാണോ ഞങ്ങൾ ചെയ്യുന്ന കുറ്റം? ഞങ്ങൾ തിന്മയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അതിനെതിരെയാണ് പ്രതിഷേധം നടത്തുന്നത്. ഇപ്പൊ പ്രഭുപാദർ പറയുന്നുണ്ട് ഒരു ഉദാഹരണമായിട്ട്, ഈ എന്താണ് ഈ ഈ അൺടച്ചബിൾ എന്ന് പറഞ്ഞാൽ ഈ തൊട്ടുകൂടാത്തത്. അപ്പൊ തൊട്ടുകൂടാത്തത് ഒരു നായയെ തൊട്ടുകൂടാത്ത ഒരു മൃഗമാണ്. ഇന്ത്യൻ സംസ്കാരം അനുസരിച്ച് നായ തൊട്ടുകൂടാത്തതാണ്. എന്നാൽ അവനാണ് നിങ്ങളുടെ ഏറ്റവും നല്ല സ്നേഹിതൻ. നിങ്ങൾ നായയെ വീട്ടിൽ കയറ്റി വളർത്തുന്നു. അതാണ്, നായക്കൊപ്പം ഭക്ഷണം കഴിക്കുന്നു, നായക്കൊപ്പം ഉറങ്ങുന്നു. നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്ത് നായയാണ്. അപ്പൊ നിങ്ങൾ ആരാണ്? നിങ്ങൾ സ്വയം തന്നെ ശുദ്ധീകരിക്കപ്പെടേണ്ടതാണ്. നിങ്ങളാണ് നിങ്ങളുടെ തലച്ചോറ് കഴുകി ശുദ്ധമാക്കേണ്ട പക്ഷം നിങ്ങൾക്ക് ശുദ്ധിയാക്കാതെ കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ഇനി അടുത്ത വാദം പറയുന്നത് അവരുടെ അടുത്ത ഒരു വാദമാണ്. പല മേഖലയുണ്ടല്ലോ, ശാസ്ത്രം, സംഗീതം, സാഹിത്യം, ഇതിലൊക്കെ പരിജ്ഞാനം നേടുന്നവരാണ് അമേരിക്കൻ സംസ്കാരം. അപ്പൊ നിങ്ങൾ ഈ ഹരേ കൃഷ്ണ പ്രസ്ഥാനം വന്നതോടുകൂടി ഇവരെ അതിൽ നിന്നെല്ലാം അകറ്റി നിർത്തുകയാണ്. കൃഷ്ണനെ സംബന്ധിച്ച കൃതികൾ മാത്രമാണ് വായിക്കുന്നത്. അപ്പൊ പ്രഭുപാദർ പറയും, ഈ പറഞ്ഞതൊന്നും സംസ്കാരമല്ല. നിങ്ങൾക്ക് അത് ഇഷ്ടമായതുകൊണ്ട് നിങ്ങൾ അത് സംസ്കാരമാക്കിയതാണ്. സംസ്കാരം എന്താണെന്ന് നമ്മൾ പഠിപ്പിച്ചു തരാം. സംസ്കാരം ഇതല്ല. ശരിയായ സംസ്കാരം എന്ന് പറയുന്നത് അത് കൃഷ്ണാവബോധമാണ്. ബുദ്ധിയുള്ളവർ അത് സ്വീകരിച്ചിട്ടുണ്ട്. നിങ്ങളും അത് സ്വീകരിക്കണം. പിന്നീട് വേറൊരു വാദം അവര് പറയുന്നത്, നിങ്ങൾ വലിയ മാന്യന്മാരാണെന്ന് പറയുന്നുണ്ടല്ലോ, പിന്നെന്തിനാണ് വിമാനത്താവളത്തിലെല്ലാം പോയി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പൊ പ്രഭുപാദർ പറയും, അത് ബുദ്ധിമുട്ടിക്കുകയല്ല, ബോധവൽക്കരിക്കുകയാണ്. ഒരു കള്ളന്റെ അടുത്ത് പോയിട്ട് ദയവായി നിങ്ങൾ മോഷണം നിർത്തണം എന്ന് കള്ളന്റെ അടുത്ത് പറഞ്ഞാൽ കള്ളന്റെ അവസ്ഥ എന്താണ്? കള്ളന് ദേഷ്യം വരുമല്ലേ? അതേപോലെയാണ്, ഞങ്ങൾ ബോധവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ്, പക്ഷെ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ദേഷ്യം വരികയാണ്. അതൊരു ശല്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത്. പക്ഷെ നല്ല ഉദ്ദേശത്തോടു കൂടി അത് ബോധവൽക്കരണം ചെയ്യാനാണ് ഞങ്ങൾ അത് ചെയ്യുന്നത്. അപ്പൊ പിന്നീട് അടുത്ത കാര്യം പറയുന്നത്, ഒരു വ്യക്തിയുടെ സ്വകാര്യതയുടെ മേലുള്ള ആക്രമണമാണ് നിങ്ങൾ ഈ ചെയ്യുന്നത്. ഓരോ മനുഷ്യനും അവന്റേതായിട്ടുള്ള ഇഷ്ടാനുഷ്ഠാനവും ചിന്തകളെയും അവകാശമുണ്ട്. ഇപ്പൊ പ്രഭുപാദർ പറയും, ശരിയാണ്, ഞങ്ങൾക്കും അതേപോലെ ഇഷ്ടാനുഷ്ഠാനവും അതുപോലെ ചിന്താഗതിക്കും അവകാശമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളുടെ തത്വവാദം കേൾക്കാൻ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് അത് എന്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്? ഇങ്ങനൊരു വാദം ചോദിച്ചാൽ എന്ത് ചെയ്യും? അപ്പൊ പ്രഭുപാദർ പറയും, അത് അടിച്ചേൽപ്പിക്കലല്ല, അത് നല്ല തത്വചിന്തയാണ്. ഞങ്ങൾ ആശയ പ്രചരണം നടത്തുക മാത്രമാണ് ചെയ്തത്. ഇത് സ്വീകരിക്കുക, ഇത് നിങ്ങൾക്ക് നല്ലതേ ഗുണം മാത്രമേ തരൂ എന്ന് ഞങ്ങൾ ആശയം കൊടുക്കുന്നു. അവർക്ക് ഗുണമുണ്ടാകുന്നുണ്ട്. ഈ ഗ്രന്ഥങ്ങൾ വായിക്കുന്നവർക്കൊക്കെ അതിന് ഗുണം ലഭിക്കുന്നുണ്ട്. ഈ പറയുന്ന നിങ്ങൾ എന്തിനാണ് പല പരസ്യം, നിങ്ങൾ ഇത് വാങ്ങിക്കൂ എന്ന് പറഞ്ഞ് ഒരുപാട് അഡ്വർടൈസ്മെന്റ് ചെയ്യുമല്ലോ. അപ്പൊ അതേപോലെ ഞങ്ങളും അത് പരസ്യപ്പെടുത്തുന്നു. അത് ഉപയോഗിക്കുന്നവർക്ക് ആ ഗുണവും കിട്ടുന്നു. അങ്ങനെ മണിക്കൂറുകളോളം പ്രഭുപാദർ ഇവരുടെ ഈ വാദങ്ങൾക്കെല്ലാം എതിരായിട്ട് എന്ത് പറയാം എന്ന് രാമേശ്വര പ്രഭുവായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ പ്രഭുപാദർ പറയും, ഇവർ ഈ പറയുന്ന വാദങ്ങളൊക്കെ ബാലിശമാണ്, എന്ത് ഭോഷത്തരമാണ് ഇവർ ഈ പറയുന്നത്. പിന്നെ മറ്റൊരു പ്രധാന കാര്യം ഇവർ പറയുന്നത്, ഇപ്പൊ കൃഷ്ണനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ബൈബിളില് യേശു ക്രിസ്തു ഇത് പറയുന്നില്ല? ക്രിസ്ത്യാനികളാണ് അത് വാദിക്കുന്നത്. കൃഷ്ണനിൽ വിശ്വസിക്കണമെന്ന് എന്തുകൊണ്ട് ബൈബിൾ പറയുന്നില്ല? ബൈബിൾ അനുസരിച്ച് എന്താണ് പറയുന്നത്? ഞാനാണ് ഒരേ ഒരു വഴി എന്നാണ് യേശു പറയുന്നത്. അപ്പോൾ അതിനെന്താണ് പറയേണ്ടത്? അപ്പൊ പ്രഭുപാദർ പറയും, ശരിയാണ്, അതിൽ തെറ്റില്ല. യേശുക്രിസ്തു നന്മ നിറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ഇടയിൽ കൂടുതൽ പ്രചരിപ്പിക്കാതിരുന്നത് നിങ്ങൾ അജ്ഞരായോണ്ടാണ്. യേശുക്രിസ്തു ഇതിൽ കൂടുതൽ കാര്യങ്ങൾ പറയാനിരുന്നതാണ്. എനിക്കിനിയും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എനിക്കിനിയും ഒരുപാട് പറയാനുണ്ട്, പക്ഷെ എനിക്ക് പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം തന്റെ സംഭാഷണം
അവിടെ കൊണ്ട് നിർത്തി. കാരണം നിങ്ങൾ അജ്ഞരാണ്. അദ്ദേഹം ഉപദേശിച്ചാൽ നിങ്ങൾ അത് അനുസരിക്കാനേ കഴിയില്ല. നീ കൊല്ലരുത് എന്നാണ്, ദോ ഷാൽ നോട്ട് കിൽ, ആരെയും കൊല്ലരുത് എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. പക്ഷേ ആൾക്കാരെന്താണ് അതെടുത്തത്? അത് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അതിനെ ഇന്റർപ്രറ്റ് ചെയ്താണ് എടുത്തത്. അദ്ദേഹത്തിന്റെ ഉദ്ദേശങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അത്രയധികം ദുർമതികളാണ് നിങ്ങൾ. അതിനാൽ അദ്ദേഹം ദുഷ്ടന്മാരായ നിങ്ങളെ വർജിക്കുകയാണ് ഉണ്ടായത്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്കൊന്നും മനസ്സിലാവാനും കഴിയില്ല. അതുകൊണ്ടാണ് യേശുക്രിസ്തു തന്റെ സംഭാഷണം നിർത്തിയത്. അപ്പം രാമേശ്വര പ്രഭു പറഞ്ഞു, ശരിയാ, നമ്മളുടെ വാദങ്ങളെല്ലാം നന്നായിട്ട് പ്രയോഗിച്ചു എന്ന് തോന്നുന്നു. അപ്പൊ പ്രഭുപാദ പറയും, ഈ പറയുന്നതിലൊന്നും ഒരു കഴമ്പുമില്ല. അത് കൃഷ്ണന്റെ ഒരു പ്രചാരോപാധി മാത്രമാണ്. അത് നമ്മെ കൂടുതൽ അറിവ് ഉള്ളവരാക്കി തീർക്കും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോ നമ്മൾ ഒരു കാര്യം നമ്മൾ കൂടുതൽ പ്രചരിപ്പിക്കുകയും കൂടാതെ നമുക്ക് തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുമ്പോൾ അറിവും കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ എതിർപ്പെല്ലാം ധർമ്മ പ്രചാരണത്തിനുള്ള ഒരു അവസരം നൽകുകയാണെന്ന് മനസ്സിലാക്കണം എന്ന് പ്രഭുപാദർ പറയും. പിന്നീട് അദ്ദേഹം ഭുവനേശ്വറിൽ പോകും. അപ്പോ ഭുവനേശ്വറിലാണ് തറക്കല്ലിടൽ ചടങ്ങെല്ലാം നടക്കുന്നത്. അങ്ങനെ ഭുവനേശ്വറിൽ പോയി 1 മാസം കഴിഞ്ഞു. അദ്ദേഹം GBC അംഗങ്ങളിലെല്ലാം വരാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ പ്രഭുപാദർ, ഞാൻ ഇവിടെ ആദ്യം എത്തിയപ്പോൾ അമേരിക്കൻ ഐക്യനാടുകൾ കൃഷ്ണാവബോധം അധികാരത്തിലേക്ക് ഉയരുമെന്ന് അങ്ങ് പറഞ്ഞ കാര്യം രാമേശ്വര മഹാരാജ് എന്നോട് പറഞ്ഞു. എന്നാൽ ഇവിടെ സ്ഥിതി നേരെ വിപരീതമാകയാൽ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പ്രയാസമാണെന്ന് ഞാൻ കരുതുന്നു. ഇത് ഭുവനേശ്വറിൽ വെച്ച് സത് സ്വരൂപൻ പ്രഭുപാദരടുത്ത് ചോദിച്ചതാണ്. അപ്പൊ പ്രഭുപാദർ പറയും, ശരിയാണ്, ഒരുപാട് നമ്മൾ കാരണം വേര് പിടിച്ചിട്ടേ ഉള്ളൂ. കൃഷ്ണാവബോധം 1967 തുടങ്ങിയതാണ്. അപ്പൊ വേരിട്ട് തുടങ്ങിയതേ ഉള്ളൂ ഈ ഇസ്കോൺ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിന് വെള്ളം ഒഴിച്ച് സംരക്ഷിക്കണം. തീർച്ചയായിട്ടും അതിൽ നിന്ന് ഫലം ലഭിക്കും. നാം അതിന് സംരക്ഷണം നൽകണം എന്നുള്ളതാണ്. ആളുകൾ നമ്മളുടെ ബുക്കുകൾ നന്നായിട്ട് വാങ്ങിക്കുകയും അതിൽ കേൾക്കുകയും അതുകൊണ്ട് നമുക്ക് പുസ്തകങ്ങൾ ഒരുപാടടുത്ത് കൊണ്ടെത്തിക്കുകയും ചെയ്യണം. അപ്പൊ ഒറ്റ ദിവസം കൊണ്ടൊന്നും സംഭവിക്കില്ല. നമ്മൾ ക്ഷമയോടുകൂടി അതിനു വേണ്ടി പ്രയത്നിക്കണം. ക്രമേണ അത് വളർന്നു വരും. വിത്ത് പാകിയിട്ടുണ്ട്. ഇനി ഓരോ വീട്ടിലും കൂടുതൽ കൂടുതൽ പുസ്തകങ്ങൾ എത്തിച്ച് അതിനെ സംരക്ഷിക്കുക. നമ്മളുടെ പുസ്തകങ്ങൾ വായിച്ചു നോക്കിയാൽ തന്നെ അവർക്ക് മാറ്റമുണ്ടാവും. പിന്നെ പ്രഭുപാദർ കേസിനെ പറ്റി പറഞ്ഞു. കേസിൽ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും അവരടുത്ത് വിധി പറയുന്നതിന് മുമ്പ് നമ്മളുടെ പുസ്തകങ്ങളെല്ലാം വായിച്ചു നോക്കാൻ അവരോട് ആവശ്യപ്പെടുക. നമുക്ക് ഇതേ പറയാനുള്ളൂ, ആദ്യം പുസ്തകങ്ങൾ വായിക്കൂ, നിങ്ങൾക്ക് പറയാനുള്ളത് പറയണം. അതാണ് നമ്മുടെ വാദം. അതിനുള്ള 84 പുസ്തകങ്ങളും അവർക്ക് കൊടുക്കുക, അവർ വായിക്കട്ടെ. അങ്ങനെ പിന്നീട് പ്രഭുപാദർക്ക് ന്യൂസ് വരും. അതായത് ജഡ്ജിമാരും അഭിഭാഷകരും എല്ലാം പ്രഭുപാദയുടെ പുസ്തകങ്ങളെല്ലാം വായിക്കാൻ തുടങ്ങിയെന്ന്. അപ്പൊ അദ്ദേഹത്തിന് വളരെ ആവേശഭരിതനായി. അദ്ദേഹം തികച്ചും ഗൗരവത്തോടെ അത് പറഞ്ഞത്, നിയമപരമായ തെളിവെന്ന നിലയിൽ ഈ പുസ്തകങ്ങൾ വായിക്കാൻ അധികാരികളെ പ്രേരിപ്പിക്കണം. അദ്ദേഹം ഭക്തന്മാരോട് നിർബന്ധപൂർവ്വം ആവശ്യപ്പെട്ടു. എല്ലാ മതങ്ങളെയും ഉപേക്ഷിച്ച് എന്നെ ശരണം പ്രാപിക്കുക എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോ അവരിങ്ങനെ ഒരു ചോദ്യം ചോദിക്കാം, ഞങ്ങൾ എന്തിന് ശരണം പ്രാപിക്കണം? അപ്പോൾ നിങ്ങൾക്ക് വാദം നടത്തുകയും 3 വർഷം വരെ അത് തുടരുകയും ചെയ്യാം. അപ്പം ഇത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോകും എന്നാണ് കരുതിയത്. പിന്നെ സത്സ്വരൂപൻ പറഞ്ഞു, ശരിയാണ്, നമ്മൾ കഴിയുന്നത്ര പുസ്തകങ്ങൾ വിതരണം ചെയ്യണം. ഞാൻ ന്യൂയോർക്കിലേക്ക് ഒരു കത്തെഴുതി ഈ വിഷയത്തിന് ഊന്നൽ നൽകാൻ അവരോടെല്ലാം ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രഭുപാദർക്ക് ഒരു ന്യൂസ് കിട്ടുന്നത്. അതായത് എന്താണ് ആ ന്യൂസ്? കൃഷ്ണാവബോധം ആ കേസ് നമ്മൾ വിജയിച്ചു. ആ കേസ് വിജയിച്ചു എന്ന് പറയുന്നത് ഹരേ കൃഷ്ണ പ്രസ്ഥാനം ഉത്തമ വിശ്വാസതയുള്ള മതമാണ് എന്ന് ആ കേസ് വരികയാണ്. ന്യൂയോർക്ക് കോടതി വിധി പറയും. ഈ സമയത്ത് പ്രഭുപാദർ മായാപൂരായിരുന്നു. മായാപൂരില് ആ സമയത്ത് അദ്ദേഹം ചന്ദ്രോദയ ക്ഷേത്രത്തിലായിരുന്നു. ആ ചന്ദ്രോദയ ക്ഷേത്രത്തില് കുറെ ഗുരുകുലത്തിലുള്ള കുട്ടികളും എല്ലാരും ചേർന്നാണ് പ്രഭുപാദരെ അവിടെ സ്വീകരിച്ച് എല്ലാ ദിവസവും ആരതിയും എല്ലാം ചെയ്യുന്നത്. പ്രഭുപാദരുടെ സ്വപ്നമായിരുന്നു ഈ കുട്ടികളെ
കൃഷ്ണാബോധത്തിൽ വളർത്തുക എന്നുള്ളത്. അങ്ങനെ അവിടെ ഫെസ്റ്റിവൽ ആയിരുന്നു മായാപൂരില്. ഗൗരപൂർണിമ ഫെസ്റ്റിവൽ നടക്കുമായിരുന്നു. എല്ലാ ഭക്തന്മാരും അവിടെ വരാൻ പറഞ്ഞു. അങ്ങനെ ആ ഭക്തന്മാര് വന്ന് എല്ലാരും ആഘോഷിച്ചു. ആ സമയത്താണ് പ്രഭുപാദർക്ക് ഇങ്ങനെ ന്യൂസ് അറിയുന്നത്. അതായത് കൃഷ്ണാവബോധം ഹരേ കൃഷ്ണ പ്രസ്ഥാനം ഉത്തമ വിശ്വാസതയുള്ള മതമാണെന്ന് ന്യൂയോർക്കിലുള്ള കേസിൽ കോടതി വിധി. അത് ന്യൂയോർക്ക് ടൈംസ് ഓഫ് ഇന്ത്യ യിലുള്ള ന്യൂസ് ആയിരുന്നു. അപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യയിലെ ആ മുൻ പേജിൽ തന്നെ ആ ന്യൂസ് ഉണ്ടായിരുന്നു. അത് പ്രഭുപാദർക്ക് അവര് വായിച്ചു കേൾപ്പിക്കും. അപ്പൊ പ്രഭുപാദർ പറയും, എന്റെ ദൗത്യം ഇപ്പോൾ വിജയിച്ചിരിക്കുന്നു. 65 ഞാൻ അവിടെ പോയി. ഇപ്പോൾ 12 വർഷത്തിന് ശേഷം അത് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ ആ പുസ്തകങ്ങളുമായി ഒറ്റയ്ക്ക് തെരുവിൽ അലഞ്ഞു തിരികുകയായിരുന്നു. ആരും ശ്രദ്ധിക്കാനുണ്ടായിരുന്നില്ല. കൃഷ്ണൻ എന്നെന്നും അത്ഭുത പ്രഭാവമാണ്. അദ്ദേഹം ഏത് അത്ഭുത കൃത്യവും ചെയ്യാൻ കഴിയും. പ്രഭുപാദർ തുടർന്ന് ആ ജഡ്ജിയുടെ വിധിയെക്കുറിച്ച് അഭിനന്ദനപരമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി. ആ കേസ് തീരാൻ 14 വർഷം വേണ്ടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇപ്പോൾ 14 മണിക്കൂർ കൂടി വേണ്ടി വന്നില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പൊ അതാണ് ആ കേസ്. അത് കുറച്ചു നാൾ ആ കേസ് ഉണ്ടായിരുന്നു, കുറച്ചു നാൾ നടന്നു. പക്ഷെ എന്നാലും പ്രഭുപാദർ ബാധിച്ച പോലെ തന്നെ ആ പുസ്തകങ്ങൾ അവർ വായിച്ചപ്പോൾ എല്ലാരും ബോധ്യമായി. അങ്ങനെ ആ കേസ് ജയിച്ചു. പിന്നീട് അദ്ദേഹം മാർച്ച് 22 ആയപ്പോ അദ്ദേഹം നേരെ ബോംബെയിലേക്ക് പോവുകയാണ്. അപ്പൊ ബോംബെയിലേക്ക് പോകുമ്പം ഒട്ടും വയ്യ, നല്ല ക്ഷീണമുണ്ട്, ശാരീരികമായിട്ട് ഒരുപാട് അസ്വസ്ഥതകളുണ്ട്. അവിടെ ഒരു വലിയ പന്തൽ പ്രോഗ്രാം നടക്കുകയാണ്. അപ്പൊ ഏണിപ്പടി ഇറങ്ങാൻ പോലും പറ്റുന്നില്ല. ഫ്ലൈറ്റിൽ നിന്ന് ഈ സ്റ്റെപ്പ് ഇറങ്ങി വരണമല്ലോ, അതിൽ ഇറങ്ങാനായിട്ട് പോലും പറ്റുന്നില്ല. ഒരു കാല് വെച്ചപ്പോ അദ്ദേഹം കുഴഞ്ഞു വീഴാൻ പോയി. അങ്ങനെ ഹൈഡ്രോളിക് ലിഫ്റ്റ് വഴിയാണ് അദ്ദേഹത്തിനെ ഇറക്കിയത്. അദ്ദേഹത്തിനെ കണ്ട് ഭക്തന്മാരെല്ലാം ഓടി വന്നു. ഭക്തന്മാരെ എല്ലാം പിടിച്ചാണ് അദ്ദേഹത്തിനെ കൊണ്ടുപോയത്. ഭക്തന്മാരെ കാണുമ്പോഴാണ് പ്രഭുപാദർക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ എത്ര വയ്യെങ്കിലും അദ്ദേഹത്തിന്റെ ആ സ്പിരിറ്റ് അതാണ്. ശാരീരികമായിട്ട് ഒട്ടും വയ്യെങ്കിലും അദ്ദേഹം വലിയ വലിയ പന്തൽ പ്രോഗ്രാം ഉണ്ടെങ്കിൽ അപ്പോൾ അദ്ദേഹം അവിടെ പ്രചരണത്തിന് പോകും. അങ്ങനെ അദ്ദേഹം ഹരേകൃഷ്ണ ക്ഷേത്രം, ബോംബെയിലുള്ള ഹരേകൃഷ്ണ ക്ഷേത്രത്തിലെ ക്വാർട്ടേഴ്സിൽ പോയി. അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. വളരെ നല്ല രീതിയിലാണ് ആ ക്വാർട്ടേഴ്സ് പണിഞ്ഞിരിക്കുന്നത്. 5 സ്റ്റാർ ഹോട്ടലിന്റെ രീതിയിലാണ് അത് പണിഞ്ഞിരിക്കുന്നത്. തന്റെ ഭക്തന്മാരുടെ ആത്മാർത്ഥതയിൽ അദ്ദേഹം കൃതാർത്ഥനായി. അപ്പോ പിന്നെ ഈ ഹോട്ടലിലെ അദ്ദേഹത്തിന്റെ മുറി, ഈ ഹോട്ടലല്ല, ഈ ക്വാർട്ടേഴ്സില് ഹരേകൃഷ്ണ ക്ഷേത്രത്തിലെ ആ മുറിയിൽ ചെന്ന് അദ്ദേഹം ഇരുന്നപ്പോ, വലിയ മുറിയാണ്, അത്രയും പോഷ് ആയിട്ട് നല്ല രീതിയിൽ ഉണ്ടാക്കിയ മുറിയാണ്. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം പറയുന്നത്, എനിക്ക് ഈ മുറി കാണുമ്പോൾ എന്റെ രാധാ ദാമോദർ ഞാൻ താമസിച്ച മുറി ഓർമ്മ വരുന്നു. രാധാ ദാമോദർ ക്ഷേത്രത്തിൽ അദ്ദേഹത്തിന് മുറി ഓർമ്മയുണ്ടോ? ഒരു കൊച്ചു മുറിയാണ്. ആ മുറിയിലാണ് അദ്ദേഹം എഴുതുന്നത്, കുക്ക് ചെയ്യുന്നത്, അദ്ദേഹം വായിക്കുന്നത് എല്ലാം ആ മുറിയിൽ തന്നെ ഇരുന്നാണ്. അപ്പൊ ഇത്രയും വലിയ വിശാലമായിട്ടുള്ള മുറി കണ്ടപ്പോഴും അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ മൂഡ് അതാണ്. സാധാരണ ഇവിടെയുള്ള ആൾക്കാര് ഈ പോഷ് ഏരിയയിൽ പോവുക, അതിലൊക്കെയാണ് സന്തോഷം കാണുക. അപ്പൊ ഇതാണ് പ്രഭുപാദർ ഒന്നും എക്സ്റ്റേണൽ ആയിട്ട് ഒന്നും കാണുന്നില്ല. അദ്ദേഹം ഏത് കാര്യത്തിലും കൃഷ്ണാബോധപരമായിട്ടാണ് അദ്ദേഹം സന്തോഷിക്കുക. ഇത് വലിയ മുറിയാണ് എന്നല്ല കണ്ടത്. അദ്ദേഹം അതും തന്റെ രാധാദാമോദർ ക്ഷേത്രവുമായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്. പ്രഭുപാദർ വളരെ ക്ഷീണിതനായി. അദ്ദേഹം പറഞ്ഞു, ഇനി ആൾക്കാരൊന്നും എന്നെ വന്ന് കാണാൻ പറയണ്ട. കാരണം ആൾക്കാർ വന്നാലും അങ്ങേക്ക് സുഖമില്ലേ, എങ്ങനെയുണ്ട്, ഇപ്പൊ എന്ത് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് അരമണിക്കൂറോളം സമയം പോകും. അപ്പൊ അതിന് പകരം വൈകിട്ട് ക്ഷേത്രത്തിൽ വരുമ്പോൾ ഞാൻ അവിടെ പോയി കാണാം. അപ്പൊ എനിക്ക് കൂടുതൽ ഇനി എഴുതാനുണ്ട്. ശ്രീമദ് ഭാഗവതം കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ ആ വയ്യാതിരിക്കുന്ന സ്റ്റേജിലും അദ്ദേഹത്തിന്റെ ചിന്ത എഴുതണം, അത് ട്രാൻസ്ലേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ പ്രഭുപാദർ പിന്നെ ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോഴാണ് ആൾക്കാർ അവിടെ കാണാൻ വരുന്നത്. കാരണം പ്രഭുപാദർ അത്രയും ഫേമസ് കൂടെ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തെ കാണാൻ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം പിന്നെ സാധാരണ ഒരിക്കൽ പോലും മോർണിംഗ് വാക്ക് അദ്ദേഹം മാറ്റില്ലായിരുന്നു. എത്ര ഫ്ലൈറ്റ് കഴിഞ്ഞ് വന്നാലും പിറ്റേന്ന് രാവിലെ അദ്ദേഹം നടക്കാൻ ഇറങ്ങുമായിരുന്നു. പക്ഷെ ഇപ്പം ഒരുപാട് ക്ഷീണിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇപ്പം നടക്കാൻ വയ്യ, അതുകൊണ്ട് മോർണിംഗ് വാക്ക് എല്ലാം ക്യാൻസൽ ചെയ്തു. ലെക്ചേഴ്സ് തന്നെ ആഴ്ചയിൽ 1 or 2 തവണ അദ്ദേഹം തരുന്നുള്ളൂ. പക്ഷെ എന്നാലും അദ്ദേഹത്തിന്റെ ശക്തി മൊത്തവും അത് ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ടായിരുന്നു അദ്ദേഹം
സമയം കണ്ടെത്തി ബാക്കി സമയം എല്ലാം ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ കുറച്ചു നാള് നല്ല രീതിയിൽ പോയി. പ്രഭുപാദർ ഇത്രയും വീക്ക് ആണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ബുദ്ധി സാമർത്ഥ്യം, ആ ബുദ്ധിശക്തി, അതില് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പ്രഭുപാദർ ശാരീരികമായിട്ട് ഒരുപാട് വീക്കായപ്പോ പ്രഭുപാദർ ഇനിയുള്ള ഭാവിയെ കുറിച്ചൊക്കെ പറയാൻ തുടങ്ങി. പ്രഭുപാദർ പറയും, ഈ പ്രവർത്തനം നശിക്കാതെ തുടർന്നു കൊണ്ടുപോകണം. ഇപ്പോൾ ഇത് എന്റെ മുതിർന്ന ശിഷ്യന്മാരുടെ ആയ നിങ്ങൾക്ക് അധീനമായ കാര്യമാണ്. എന്റെ ആരോഗ്യം നല്ല നിലയിലല്ല, ഞാൻ വൃദ്ധനാണ്, അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷെ GBCയിലെ യുവ അംഗങ്ങളായ നിങ്ങൾ അമേരിക്കക്കാരാണ്, വിദഗ്ധരാണ്, നിങ്ങൾ ബുദ്ധിമാന്മാരാണ്. കാര്യങ്ങൾ ശരിയായ രീതിയിൽ നടത്തിക്കൊണ്ടു പോകണം. പ്രസ്ഥാനം കൂടുതൽ മുന്നേറട്ടെ. നമുക്ക് കുറേയധികം നല്ല സ്ഥലങ്ങളുണ്ട്. നിങ്ങൾ ഉത്കണ്ഠിതരാകേണ്ട ആവശ്യമില്ല. ഞാൻ പോയാലും ദുഃഖിക്കേണ്ട. ഞാൻ എന്റെ ആശയങ്ങളും നിർദ്ദേശങ്ങളും എന്റെ പുസ്തകങ്ങളിൽ പകർത്തിയിട്ടുണ്ട്. നിങ്ങൾ അത് പാലിച്ചാൽ മാത്രം മതി. എന്റെ പങ്ക് നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ അങ്ങനെ കരുതുന്നില്ലേ? അപ്പോ ഇത് ആരാണ്? ഭവാനന്ദ സ്വാമി പ്രഭുവിന്റെ അടുത്താണ് പറഞ്ഞത്. അപ്പൊ അദ്ദേഹം പറയും, തമാൽ കൃഷ്ണ പ്രഭുവിന്റെ അടുത്താണ് പറഞ്ഞത്. അപ്പൊ തമാൽ കൃഷ്ണ പ്രഭു പറയും, ശരിയാണ്, അങ്ങെല്ലാം ചെയ്തു കഴിഞ്ഞു. പക്ഷെ പ്രഭുപാദ് ഞങ്ങൾക്ക് ഭാഗവതം മുഴുവനും വേണം. പ്രഭുപാദർ പറയും, അത് നിർവഹിക്കപ്പെടും. അത് പൂർത്തിയായില്ലെങ്കിൽ തന്നെ നഷ്ടമൊന്നുമില്ല. നിങ്ങൾ തികഞ്ഞ കാര്യശേഷിയുള്ളവരാണ്. നിങ്ങൾക്ക് അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാം. ഇപ്പോൾ നിങ്ങൾ പണ ചുമതലകളെല്ലാം ഏറ്റെടുക്കുകയും എന്റെ മാനേജ്മെന്റ് ജോലികളിൽ നിന്ന് വിമുക്തനാക്കുകയും ചെയ്യണം. ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കരുതെന്ന് മാത്രമേ എന്റെ ഒരേ ഒരു അഭ്യർത്ഥന. അക്കാരണത്താൽ ഞാൻ ചിലപ്പോഴൊക്കെ നിങ്ങളെ ശകാരിക്കാറുണ്ട്. അപ്പൊ അദ്ദേഹം താന്റെ ശരീരം വെടിയാറായി എന്നുള്ള തോന്നൽ ഇടയ്ക്കിടയ്ക്ക്, അത്രയും വീക്കായി ശരീരം. ഇദ്ദേഹം എന്താണ് ഇനിയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ഇദ്ദേഹത്തിനെ പലരും കാണാൻ വരാൻ തുടങ്ങി. അപ്പോ അവിടുത്തെ കാലാവസ്ഥയൊക്കെ ഭയങ്കര ചൂടൊക്കെ ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്ത് ഒരു മുൻ ഗവർണർ, ഗുജറാത്തിലെ ഗവർണർ ശ്രീമൻ നാരായണൻ സന്ദർശിക്കാൻ വന്നു. അദ്ദേഹം പറയും, നിങ്ങൾ അങ്ങ് ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണം, അങ്ങയുടെ ആരോഗ്യം മെച്ചപ്പെടും, ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ പലരും പറയും, ഇവിടുത്തെ ഭയങ്കര ചൂടായതുകൊണ്ട് കാശ്മീരിലോ ശ്രീനഗറിലോ ഷിംലയിലോ ഒക്കെ പോകാം. അപ്പൊ ഈ മുൻ ഗവർണറാണ് നിർദ്ദേശിക്കുന്നത്, ഋഷികേശിൽ പോകാം. അവിടെ ഗംഗാ നദി തീരത്ത് താമസിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഉന്മേഷം ലഭിക്കും. അപ്പൊ പ്രഭുപാദർക്കും അത് നല്ലതായിട്ട് തോന്നി. അദ്ദേഹം അങ്ങനെ ഒരു ആഴ്ചയ്ക്ക് ഉള്ളില് ഋഷികേശിലേക്ക് പോകും. ഋഷികേശ് എന്ന് പറഞ്ഞാൽ ഗംഗാ തീരത്താണ് ഋഷികേശം. അപ്പോ ആദ്യത്തെ ആഴ്ച വളരെ നന്നായിട്ട് പോയി. അദ്ദേഹത്തിന് നല്ല മാറ്റം തോന്നുന്നുണ്ട്. അദ്ദേഹം പറയും, നിങ്ങൾ വെള്ളം എടുക്കുമ്പോൾ നദിയുടെ മധ്യഭാഗത്ത് പോയി നിങ്ങൾ ഗംഗാജലം എടുത്തിട്ട് വരണം. പിന്നെ അദ്ദേഹം തന്നെ പാചകം ചെയ്യാനുള്ള വിധമെല്ലാം മറ്റു ഭക്തന്മാർക്ക് കാണിച്ചു കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ നല്ല ഒരു മാറ്റം അദ്ദേഹത്തിന് ശാരീരികമായിട്ട് തോന്നി തുടങ്ങി. അപ്പൊ ഈ സമയത്ത് ഇദ്ദേഹം ഋഷികേശിലായിരുന്നപ്പോ ഈ ഋഷികേശ് സ്ഥലത്ത് ഒരുപാട് വിദേശികൾ വരുമായിരുന്നു. ചിലര് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ വരുന്നവരാണ്, ചിലർ ഇതുപോലെ മദ്യവും കഞ്ചാവും ഒക്കെ സേവിക്കാനായിട്ട് വരുന്ന വിദേശികളും ഉണ്ട്. അങ്ങനെ പ്രഭുപാദർ അത്രയും വലിയ ഒരു പേഴ്സണാലിറ്റി ആയതുകൊണ്ട്, അത്രയും ഫേമസും ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തിനെ കാണാൻ വരുമായിരുന്നു 5 തൊട്ട് 6 മണി വരെ. പ്രഭുപാദർ ശാരീരികമായിട്ട് കുറച്ച് വീക്കാണ്. അദ്ദേഹം പതിഞ്ഞ ശബ്ദത്തിലാണെങ്കിലും ഊന്നൽ നൽകിയാണ് അദ്ദേഹം എല്ലാം സംസാരിച്ചത്. ആ സമയത്താണ് ഒരു അമേരിക്കൻ ഹിപ്പി ഇദ്ദേഹത്തിനെ കാണാൻ വന്നപ്പോ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അതിനെ ചോദ്യം ചെയ്ത് അമേരിക്കൻ ഹിപ്പി അങ്ങോട്ട് എതിർത്ത് പറയുമായിരുന്നു. അപ്പൊ പ്രഭുപാദർ പറയും, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ചിത്തഭ്രമം ബാധിച്ചവനാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഈ ഭക്തന്മാര് വിചാരിക്കും ഭൗതികവാദികളെല്ലാം ചിത്തഭ്രമം ഭാവിച്ച് അവർക്ക് വട്ടാണ്. എന്നാൽ ഭൗതികതയിൽ മുങ്ങിക്കിടക്കുന്ന ആൾക്കാർ പറയും ഈ ആധ്യാത്മികതയിൽ പോകുന്നവരൊക്കെ വട്ടാണ്. പക്ഷെ ശരിക്കും ആർക്കാണ് വട്ട്? ശ്രീമദ് ഭാഗവതം ഇതിനെക്കുറിച്ച് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. ശ്രീമദ് ഭാഗവതം പറയുന്നത്, ഏത് മനുഷ്യനാണോ പ്രകൃതിയുടെ നിയമങ്ങളെ ലംഘിച്ച് സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി, ഇന്ദ്രിയ തൃപ്തി എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് നേരത്തേക്ക് ഇന്ദ്രിയ സംതൃപ്തി കിട്ടുകയുള്ളൂ, ആ ചെറിയ സമയത്തുള്ള ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി പ്രകൃതി നിയമങ്ങളെ
നിയമങ്ങൾക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്നവൻ ആരാണോ അവനാണ് ചിത്തഭ്രമൻ ബാധിച്ചവൻ. എത്രയെത്ര നമ്മൾ ഇന്ദ്രിയത്തെ സംതൃപ്തിപ്പെടുത്താൻ നോക്കിയാലും അതിന്റെ ആഗ്രഹത്തിന് ഒരു കുറവും കാണില്ല. നമ്മൾ ഈ തീയില് നെയ്യ് ഒഴിക്കുന്ന പോലെയാണ്, അത് കൂടിക്കൊണ്ടേയിരിക്കും. 1 ലക്ഷം കിട്ടിയവന് 10 ലക്ഷം വേണമെന്ന് തോന്നും. 1 കോടി കിട്ടിയാൽ പോലും അവന് പോലും സംതൃപ്തി ഇല്ല, ഇനിയും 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 വേണം. ഒരിക്കലും സംതൃപ്തി കിട്ടാത്ത ഒരു ലോകമാ, ഒരു മനോസ്ഥിതിയാണ്. അങ്ങനെ അവര് ഫ്രസ്ട്രേറ്റഡ് ആവും. അങ്ങനെ എന്താ ഈ പ്രകൃതി നിയമങ്ങൾക്ക് എതിരായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങും. ആ പ്രകൃതി നിയമങ്ങൾക്ക് എതിരായിട്ട് കാര്യങ്ങൾ ചെയ്താൽ അവൻ അതിനുള്ള ശിക്ഷ അനുഭവിക്കേണ്ടി വരും. കൂടാതെ അത് വീണ്ടും കണ്ടിന്യൂ ചെയ്യും. ഈ ജന്മം കൊണ്ട് തീരുന്നില്ല, ജന്മാന്തരങ്ങൾ വീണ്ടും വീണ്ടും ജന്മമെടുത്ത് ഇവിടെ തന്നെ കിടക്കേണ്ടി വരും. അപ്പൊ ഈ ലോകത്തുള്ള 99% ആൾക്കാരും ആരാണ്? അവര് ഭ്രാന്തരാണോ അതോ നമ്മളാണോ ഭ്രാന്തർ? ആർക്കാണ് ഭ്രാന്ത് എന്നാണ്, ചിത്തഭ്രമം എന്നാണ് ശ്രീമദ് ഭാഗവതം പറയുന്നത്. നമുക്കറിയാല്ലേ 99% ആൾക്കാരും ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് പുറകിലാണ് പോകുന്നത്. അപ്പൊ ഭാഗവതം വ്യക്തമായിട്ട് പറയുന്നു, ആരാണോ പ്രകൃതിയിലെ നിയമങ്ങൾക്ക് എതിരായിട്ട്, പ്രകൃതി പറയുന്ന ആ മെയിൻ ആയിട്ട് പറയുന്ന 4 ധർമ്മങ്ങൾ നമ്മൾ കാത്തു സൂക്ഷിക്കുക. മത്സ്യമാംസാദികൾ കഴിക്കരുത്. പിന്നെന്താ, പരസ്ത്രീ പുരുഷ ബന്ധം പാടില്ല, ഇൻടോക്സിക്കേഷൻ, മദ്യവും ലഹരി പദാർത്ഥങ്ങൾ സേവിക്കരുത്, പിന്നെ ചൂത് കളിക്കരുത്. ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം ബ്രേക്ക് ചെയ്താണ്, ലോസ് ഓഫ് നേച്ചർ ബ്രേക്ക് ചെയ്താണ് എല്ലാരും ജീവിക്കുന്നത്. അപ്പൊ അവരെല്ലാരും എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? ഇന്ദ്രിയ സംതൃപ്തി. അങ്ങനെ ഇന്ദ്രിയ സംതൃപ്തിക്ക് പോകുന്നവനാണ് ചിത്തഭ്രമം ബാധിച്ചത്. അപ്പം നമുക്ക് സംതൃപ്തി കിട്ടണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, കൃഷ്ണനെ സംതൃപ്തിപ്പെടുത്തുക. ഭഗവാൻ സംതൃപ്തനായാൽ, ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തി മുച്ചതി. ഭഗവാൻ സംതൃപ്തനായാൽ മാത്രമേ നമുക്ക് സംതൃപ്തി കിട്ടൂ. അപ്പൊ എല്ലാ കാര്യങ്ങളും മയി സർവാണി കർമാണി, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം ഭഗവാൻ അർപ്പിച്ച് ചെയ്യുക. യത് കരോഷി യത് അശ്നാനി, നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും ഭഗവാൻ അർപ്പിക്കുക. പ്രവൃത്തിയുടെ ഫലവും ഭഗവാൻ അർപ്പിച്ച് ജീവിക്കുക. അങ്ങനെ ചെയ്യാതാലേ നമുക്ക് സംതൃപ്തി കിട്ടും. അപ്പൊ തുടക്കത്തിൽ അത് പ്രയാസമാണ്, നമുക്ക് അതിലൊരു ടേസ്റ്റ് കിട്ടില്ല. അത് ഈ നെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്ന് പറയുന്ന പോലാണ്. ആദ്യം നമുക്കൊന്നും മനസ്സിലാവില്ല. പക്ഷെ ക്ഷമയോടുകൂടി നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമുക്ക് ആ വഴിയിലേക്ക് എത്താൻ സാധിക്കും. ഒരു എന്താണ്, അസുഖമില്ലാതെ വരുമ്പോൾ നമുക്ക് മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്യും. ആ മെഡിസിൻ കഴിച്ച ആ സെക്കൻഡ് തന്നെ നമുക്ക് കിട്ടില്ല. നമ്മൾ മരുന്ന് കഴിച്ച് കുറച്ച് ദിവസം മരുന്ന് സേവിക്കണം. അങ്ങനെ ക്ഷമയോടുകൂടി നമ്മൾ ഈ മരുന്ന് കഴിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ആധ്യാത്മികമായി മുന്നേറാൻ സാധിക്കും. അപ്പൊ എന്താണ് നമ്മളുടെ മരുന്ന്? എന്താണ് ആധ്യാത്മികമായി മുന്നേറാനായിട്ട് നമ്മൾ ഏത് മരുന്നാണ് സേവിക്കേണ്ടത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മഹാമന്ത്രം. നാമജപം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. ആ മന്ത്രം ജപിച്ചു നോക്കൂ. അത് ആദ്യം തുടക്കത്തില് പ്രയാസമായിരിക്കാം, പക്ഷെ നമ്മൾ ക്ഷമയോടുകൂടി എല്ലാ ദിവസവും നാമം ജപിച്ചു നോക്കും, നമ്മളിൽ തന്നെ ആ മാറ്റം നമുക്ക് മനസ്സിലാക്കും. പിന്നെ മറ്റൊരു സ്ത്രീ പറയും, ഏറ്റവും വലിയ സത്കർമ്മം എന്ന് പറയുന്ന ഭൗതികമായിട്ടുള്ള ക്ഷേമ പ്രവർത്തനം ചെയ്യുക. അതാണ് നമ്മളുടെ സമൂഹത്തിൽ മറ്റൊരു തെറ്റിദ്ധാരണ. അതായത് നമ്മൾ ഒരുപാട് ഹോസ്പിറ്റൽ പണിയുക, അതുപോലെ അനാഥാലയങ്ങൾ വയ്ക്കുന്നു, വൃദ്ധസദനം, ഒരാൾക്ക് അന്നം കൊടുക്കുക, അതാണ് ഏറ്റവും വലിയ സേവനം എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ പ്രഭുപാദർ പറയും, നിങ്ങളുടെ ഈ അനുകമ്പ, ഒരു മുറിവ് വന്നാൽ ആ മുറിവിനെ നമ്മൾ ഊതി സുഖപ്പെടുത്തുന്ന പോലെയാണ്. ഒരു മുറിവിനെ ഊതിയാൽ അത് സുഖപ്പെടുവോ? അത് വളരെ, ആ ഒരു ഊതുന്ന സമയത്ത്, നമ്മളിപ്പോ കൈ പൊള്ളി ഊതുന്ന സമയത്ത് നമുക്കൊരു ആശ്വാസം കിട്ടും. ഊതുന്നത് മാറുമ്പോൾ വീണ്ടും നമ്മൾ സഫർ ചെയ്യാണ്. അതുപോലെയാണ് നിങ്ങൾ ഈ പറയുന്ന ക്ഷേമ പ്രവർത്തനം. ഇപ്പൊ ഒരു വ്യക്തി വിശന്നിരിക്കുകയാണ്, അപ്പൊ ഈ ഇങ്ങനെ ഊതിയെന്ന് പറഞ്ഞ് നമുക്ക് അതിൽ നിന്ന് അവരെ മുക്തരാക്കാൻ പറ്റില്ല, ഈ പ്രശ്നമുള്ളവരിൽ നിന്ന് മുക്തരാക്കാൻ പറ്റില്ല. ഉദാഹരണത്തിനാണ്, ഒരു വ്യക്തി വിശന്നിരിക്കുകയാണ്, അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് എന്താണ്, നമ്മൾ ഫുഡ് കൊടുക്കും. ആ ഫുഡ് കൊടുക്കുമ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിന്റെ വിശപ്പ് മാറും. പക്ഷെ പിന്നെ വിശക്കാതിരിക്കുമോ? വീണ്ടും വിശപ്പ് വരും. അപ്പോ
അതായത് നമ്മൾ ഈ ചെയ്യുന്ന ക്ഷേമ പ്രവർത്തനം കുറച്ചു നേരത്തേക്ക് മാത്രമേ അതിന്റെ എഫക്റ്റ് വരുന്നുള്ളൂ. എന്തുകൊണ്ടാണ് ഇവൻ വീണ്ടും വിശക്കാനുള്ള കാരണം എന്താണ്? ചില ആൾക്കാര് പണക്കാരന്റെ വീട്ടിൽ ജനിക്കുന്നു, ചിലര് ദരിദ്രനായിട്ട് ജനിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എല്ലാം അവരവൻ ചെയ്യുന്ന കർമ്മ ഫലമായിട്ടാണ് വരുന്നത്. അപ്പൊ ഈ കർമ്മ ഫലത്തെ ഇല്ലാതാക്കാനുള്ള പ്രതിവിധിയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുഞ്ഞ്, ആ കുഞ്ഞിന് വിശപ്പ് വരുന്നില്ല, അവന് ഉള്ള ഫുഡെല്ലാം ദൈവം അമ്മയുടെ വയറ്റിൽ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ അവൻ ഈ ഭൂമിയിൽ വരുമ്പോൾ ഓരോ കർമ്മ ഫലം കാരണം അവൻ അവിടെ ഇതിനുള്ള കർമ്മഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എത്ര വലിയ സെക്യൂരിറ്റി ഉള്ള കാറ് ഓടിച്ചാലും എന്തായാലും ചിലപ്പോ ആക്സിഡന്റ് നടക്കാം. ഈ ലോകം ഓരോ നിമിഷവും അപകടത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ ആൾക്കാർ എല്ലാവർക്കും ഈ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മെയിൻ കാരണം അവരുടെ അജ്ഞത കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ മുറിവ് വന്നാൽ മുറിവ് ഉണങ്ങാനായിട്ട് മരുന്നിട്ട് അതിനെ ശുശ്രൂഷിക്കാതെ ഊതിയാൽ മുറിവ് ഉണങ്ങത്തില്ല. ഈ പറയുന്ന ക്ഷേമ പ്രവർത്തനം മുറിവ് ഊതി ഉണക്കുന്ന പോലാണ്. നമ്മൾ അതിനെ മരുന്ന് കൊടുക്കുക, അതായത് അവർക്ക് ജ്ഞാനം കൊടുക്കുക, ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം കൊടുക്കുക. ആധ്യാത്മിക ജ്ഞാനം കൊടുക്കുമ്പോൾ മാത്രമേ അവൻ ഈ ജനന മരണ ഇനി ഈ ജന്മം എന്നല്ല അടുത്ത ജന്മത്തിൽ പോലും അവന് അത് സുകൃതിയാണ് കൊടുക്കുക. അതിന്റെ എഫക്റ്റ്, ആ ജ്ഞാനം കൊടുക്കുമ്പോൾ അവൻ ഭക്തിയിൽ ഉയരാൻ സാധിച്ചാൽ അവൻ ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് തന്നെ രക്ഷപ്പെടാൻ സാധിക്കും. അപ്പൊ അതാണ് ഏറ്റവും വലിയ സത്കർമ്മം എന്ന് പറയുന്നത്, അല്ലാതെ ഭൗതികമായിട്ടുള്ള ക്ഷേമ പ്രവർത്തനമല്ല. അതുകൊണ്ടാണ് പ്രഭുപാദ പറയുന്നത്, കൂടുതൽ കൂടുതൽ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യൂ, നമ്മൾ ജ്ഞാനം എല്ലാവർക്കും പകർന്നു കൊടുക്കൂ, ആരെ കാണുമ്പോഴും അവരടുത്ത് ഒന്ന് നാമം ജപിക്കാൻ പറയൂ. അങ്ങനെ ചെയ്താൽ അവർക്ക് കൂടുതൽ ഉയരാം, അവരുടെ ഈ പ്രശ്നങ്ങളെല്ലാം മാറും. ഈ സഫർ ചെയ്യാനുള്ള കാരണം ഈ കർമ്മത്തെ തന്നെ നശിപ്പിക്കാനുള്ള ശക്തി, നമ്മൾ ചെയ്ത കർമ്മഫലത്തെ നശിപ്പിക്കാനുള്ള ശക്തിയാണ് നാമജപത്തിനുള്ളത്. കൂടാതെ ഈ ജ്ഞാനം ലഭിക്കുമ്പോൾ കിട്ടുന്നത്. ജ്ഞാനം ലഭിക്കുമ്പോൾ പിന്നീട് നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കാൻ നമുക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ് തെറ്റ് ചെയ്യുന്നത്. എല്ലാരും അജ്ഞരാണ്, അന്ധകാരത്തിലാണ്. അവിടെ വെളിച്ചം കൊടുക്കുക, ആധ്യാത്മിക ജ്ഞാനം കൊടുത്ത് അവർക്ക് വെളിച്ചം കൊടുക്കുക. ആ വെളിച്ചം കിട്ടിയാൽ തീർച്ചയായിട്ടും അവർക്ക് ഈ കഷ്ടതകളിൽ നിന്നും മുക്തി ലഭിക്കും. അപ്പൊ പ്രഭുപാദർ ഇത്രയും വീക്കാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ബുദ്ധിക്ക് അത്രയും സ്ട്രോങ് ആണ്. ശാരീരികമായിട്ട് മാത്രമാണ് അദ്ദേഹം വളരെ കഷ്ടതകൾ അനുഭവിക്കുന്നത്. അങ്ങനെ ആ ഒരാഴ്ച ഋഷികേശിൽ നിന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോ ഭയങ്കര കാറ്റും മഴയും, ആ മൺസൂൺ തുടങ്ങുകയാണ് അവിടെ. ആ കാലാവസ്ഥ മാറിയപ്പോഴേക്കും പ്രഭുപാദരുടെ ശാരീരികമായിട്ട് വീണ്ടും അദ്ദേഹം വീക്കാവാൻ തുടങ്ങി, കയ്യും കാലും ഒക്കെ നീരാവാൻ തുടങ്ങി. അപ്പൊ തമാൽ കൃഷ്ണ പ്രഭുവാണ് ഫുൾ ടൈം നമ്മുടെ പ്രഭുപാദ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ പ്രഭു ഇങ്ങനെ കാലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയും, എന്റെ ഈ ശരീരത്തെ വിട്ടേക്കും, ഇതിങ്ങനെ ഓടി തീരാറായ ഒരു യന്ത്രമാണ്. എന്തായാലും ഈ ഒരു ഈ രോഗലക്ഷണങ്ങളൊന്നും അത്ര നല്ലതല്ല, എനിക്ക് വൃന്ദാവനത്തിലേക്ക് പോകണം. അപ്പൊ അദ്ദേഹത്തിന് എപ്പോഴെങ്കിലും വയ്യാതാവുമ്പോ എപ്പോഴും പറയാം, എനിക്ക് വൃന്ദാവനത്തിൽ പോകണം, കാരണം ഞാൻ ശരീരം വെടിയുവാണെങ്കിലും വൃന്ദാവനത്തിൽ വെച്ച് എന്റെ ശരീരം വെടിയണം എന്നാണ് പ്രഭുപാദർ പറയുന്നത്. പിന്നീട് പ്രഭുപാദർ പറയും, ഇനി നിങ്ങൾ വിൽപത്രമൊക്കെ എഴുതണം. അപ്പൊ വിൽപത്രത്തെ കുറിച്ച് സംസാരിക്കും. ആ വിൽപത്രം എല്ലാം റെഡിയാക്കണം, ഞാൻ ഒപ്പിടും. അപ്പൊ ഇനി എപ്പോ വേണമെങ്കിലും എന്റെ മരണം സംഭവിക്കും. ആ മരണം എന്ന് പറയുന്നത് അത് വൃന്ദാവനത്തിലാണെങ്കിൽ അവിടെ വെച്ചാകട്ടെ. എനിക്കിനി പുതിയതായിട്ട് ഒന്നും തന്നെ പറയാനില്ല. എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ എന്റെ പുസ്തകങ്ങളിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. ഇനി അത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും നിങ്ങളുടെ ശ്രമങ്ങൾ തുടരുകയും ചെയ്യുക. ഞാൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അപ്രധാനമാണ്. കൃഷ്ണൻ ശാശ്വതമായി നിലകൊള്ളുന്നത് പോലെ ജീവജാലങ്ങളും ശാശ്വതമായി നിലകൊള്ളുന്നു. ഭഗവാന് സേവനം ചെയ്തിട്ടുള്ളവർ എന്നെന്നും ജീവിക്കുന്നു. കൃഷ്ണന് സേവനം ചെയ്യാൻ വേണ്ട ശിക്ഷണം നിങ്ങൾക്ക് ഞാൻ നൽകിയിട്ടുണ്ട്. അപ്പൊ കൃഷ്ണനോടൊപ്പം നമ്മുടെ ജീവിതം ശാശ്വതമാണ്. ഈ ശരീരത്തിന്റെ താൽക്കാലിക തിരോധാനം, അതിന് പ്രാധാന്യമൊന്നുമില്ല. ശരീരം നശിക്കാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് കൃഷ്ണ സേവനത്തിൽ എന്നെന്നും ജീവിക്കുക. അപ്പൊ അങ്ങനെ അദ്ദേഹം വൃന്ദാവനത്തിലെത്തി.
എത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തിന് ഇപ്പോഴും വയ്യാതിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിനെ തമാൽ കൃഷ്ണ പ്രഭുവാണ് നല്ല രീതിയിൽ അദ്ദേഹത്തിനെ സേവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ പിന്നെ അദ്ദേഹം പറയും എനിക്ക് GBCയിലെ മെമ്പേഴ്സിനെ എല്ലാം കാണണം, എല്ലാരെയും വിളിക്കാൻ പറയും. അങ്ങനെ GBC മെമ്പേഴ്സ് എല്ലാവരും പല രാജ്യത്തുള്ളവരാണ്. അവരെല്ലാരും കൂടെ വരുന്നു. എല്ലാരും കൂടെ വരുമ്പോ അവരെ ഒരു ചെറിയൊരു ഗ്രൂപ്പ് ഉണ്ടാക്കും. അവര് അതിൽ കാരണം പ്രഭുപാദർക്ക് അധികം സംസാരിക്കാനൊന്നും വയ്യ. അപ്പൊ എല്ലാരും കൂടെ ചോദിക്കുന്നതിന് പകരം ഒരാള് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് ഏർപ്പാട് ചെയ്യും. അതായത് പ്രഭുപാദരുടെ കാലം കഴിഞ്ഞാൽ ഇനി എന്താണ് ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പൊ അവര് വളരെ വിഷമിച്ചാണ് ചോദിക്കുന്നത്. പ്രഭുപാദർ എന്നും കൂടെ ഉണ്ടായിരിക്കണം എന്നുള്ള ചിന്തയാണ്. എന്നാലും പ്രാക്ടിക്കലായിട്ട് നാളെ അതെന്തായാലും സംഭവിക്കുമല്ലോ. അങ്ങനെ സൽസ്വരൂപൻ ആ പ്രഭുവിനെയാണ് ഏൽപ്പിച്ചത്. സൽസ്വരൂപൻ അവിടെ ചെല്ലും. പ്രഭുപാദ ഇവിടെ വന്ന് ചില കാര്യങ്ങൾ ചോദിച്ചറിയണമെന്ന് GBCയിലെ മറ്റംഗങ്ങൾ എന്നോട് ആവശ്യപ്പെടുകയാണ്. അങ്ങ് ആദ്യം രൂപീകരിച്ച GBCയിലെ ആദ്യ അംഗങ്ങളാണ് ഇവർ. ഞങ്ങളുടെ ആദ്യത്തെ ചോദ്യം GBC അംഗങ്ങളെ പറ്റിയാണ്. എത്ര കാലമാണ് ഈ സ്ഥാനത്ത് ഇരിക്കേണ്ടത് അറിയണം എന്നുണ്ട്. അപ്പൊ പ്രഭുപാദർ പറയും അവര് എന്നെന്നും ആ സ്ഥാനത്ത് തുടരണം. ഒരുപാട് യോഗ്യതയുള്ളവർ വരുവാണെങ്കിൽ അവരെ ഈ സ്ഥാനത്ത് കാര്യശേഷിയുള്ളവരെ അവരെ ഇതിലോട്ട് കൂട്ടിച്ചേർക്കുക, ജോയിൻ ചെയ്യിക്കുക. ഇനി ആർക്കെങ്കിലും ഉപേക്ഷിക്കണം എന്നാണെന്നുണ്ടെങ്കിൽ GBCയിലെ മറ്റൊരു അംഗത്തിനെ അതിന് പകരം തെരഞ്ഞെടുക്കണമെന്ന് പ്രഭുപാദർ പറയും. ഇനി രണ്ടാമത്തെ ചോദ്യം ഇദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞാൽ ദീക്ഷാദാനം, ഒന്നാമത്തെ ദീക്ഷ കൊടുക്കുക, രണ്ടാമത്തെ ദീക്ഷ കൊടുക്കുക, ഇതൊക്കെ എങ്ങനെയാണ് എന്ന് എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. അപ്പോ പ്രഭുപാദർ പറയും അത് ഞാൻ ചില ആൾക്കാരെ നിർദ്ദേശിക്കാം. ഈ ആൾക്കാരായിരിക്കണം ഇനി മുതൽ ദീക്ഷ കൊടുക്കേണ്ടത് എന്ന് അദ്ദേഹം ചില ആൾക്കാരെ നിർദ്ദേശിക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് ചോദിക്കുന്നത് BBTയെ കുറിച്ചാണ്. അതായത് ഭക്തിവേദാന്ത ബുക്ക് ട്രസ്റ്റ്. ഭക്തിവേദാന്ത ബുക്ക് ട്രസ്റ്റില് ഇപ്പോൾ വിവർത്തനം ചെയ്യുന്ന ഗ്രന്ഥങ്ങൾ സാധാരണ ഗ്രന്ഥം പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് പ്രഭുപാദർക്ക് സാങ്ഷൻ കിട്ടിയിട്ടാണ് പബ്ലിഷ് ചെയ്യുക. അപ്പോ അങ്ങ് ഇല്ലാതിരിക്കുമ്പോ ആ ചോദ്യം ഭാവിയിൽ ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിക്കാൻ എന്തെങ്കിലും ഒരു സമ്പ്രദായം ഉണ്ടോ? അങ്ങ് കാണാതിരുന്നേക്കാവുന്ന ഗ്രന്ഥങ്ങൾ ഉണ്ടല്ലോ. അപ്പോ പ്രഭുപാദർ പറയും അത് നമ്മള് വൈദഗ്ധ്യത്തോടെ പരിശോധിക്കേണ്ടതാണ്. അദ്ദേഹം കൂട്ടിച്ചേർക്കും എന്റെ ശിഷ്യന്മാർക്കിടയിൽ വിവർത്തനം ചെയ്യാൻ കഴിവുള്ള അധികം പേരുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഈ സംസ്കൃതം അറിയാമെന്ന് പറഞ്ഞ് നമുക്ക് വിവർത്തനം ചെയ്യാൻ സാധിക്കില്ല. അതായത് നമുക്ക് ഇംഗ്ലീഷ് അറിയാം. ഇംഗ്ലീഷ് അറിയാവുന്നത് കൊണ്ട് ഫിസിക്സ് നോക്കി പഠിക്കാൻ പറ്റില്ല. അത് ആധികാരികമായിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്ന് നമുക്ക് പഠിച്ചാലേ മനസ്സിലാവൂ. അതുകൊണ്ട് പ്രഭുപാദർ പ്രത്യേകം പറയും ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തികൾ, അങ്ങനെയുള്ള ഭക്തന്മാര് മാത്രം, ഭഗവാനെ നേരിട്ട് കണ്ടവർ, ആത്മസാക്ഷാത്കാരം ആ ഉത്തമ ഭക്തർ, പ്രേമഭക്തിയിലുള്ള ഭക്തന്മാരെല്ലാം ഭഗവാനെ നേരിട്ട് കണ്ടവരാണ്. അങ്ങനെയുള്ള ഭക്തന്മാര് മാത്രമേ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യാവൂ. കാരണം അവർക്ക് മാത്രമേ ഇത് മനസ്സിലാവുകയുള്ളൂ എന്താണ് ഉദ്ദേശിച്ചത്. അല്ലാതെ സംസ്കൃതം അറിയാമെന്ന് പറഞ്ഞ് എല്ലാവർക്കും ഇത് ട്രാൻസ്ലേഷൻ ചെയ്യാൻ പാടില്ല എന്ന് പ്രഭുപാദർ വ്യക്തമായിട്ട് പറയും. സംസ്കൃതത്തിലുള്ള വൈഷ്ണവ സാഹിത്യം വിവർത്തനം ചെയ്യാൻ വേണ്ട പ്രത്യേകത യോഗ്യതയുണ്ട്. അതാണ് സാക്ഷാത്കാരം നേടാത്ത ഒരാൾക്ക് അത് ചെയ്യാൻ സാധിക്കുകയില്ല. ഭാവാർത്ഥ കുറിപ്പുകളെല്ലാം സാക്ഷാത്കാരം നേടിയ വ്യക്തി മാത്രമേ ചെയ്യാവൂ എന്ന് അദ്ദേഹം നിർദ്ദേശിക്കും. അങ്ങനെ ഈ ചോദ്യങ്ങൾ ഉത്തരം എല്ലാം അദ്ദേഹത്തിന് കിട്ടി. പിന്നീട് ജൂൺ മാസമായി. ജൂൺ മാസത്തില് ഒരു രോഗവിമുക്തിക്കുള്ള ഒരു പ്രത്യാശ അദ്ദേഹം കാണുകയാണ്. അങ്ങനെ പിന്നെ അദ്ദേഹം വൃന്ദാവനത്തിൽ നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് എന്തോ ഒരു രോഗം മാറുന്ന പോലെ, കുറച്ചുകൂടെ ഒരു ശക്തി ലഭിച്ച പോലെ അദ്ദേഹത്തിന് ഫീൽ ചെയ്യുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇനി കുറെ കൂടെ പറയാനുണ്ട്. എനിക്ക് തോന്നുന്നില്ല എനിക്ക് ഒരു 1/4 മണിക്കൂറെങ്കിലും എടുക്കും ബാക്കിയും കൂടെ പറയാൻ. നമുക്കപ്പോ അടുത്ത ക്ലാസ്സില് ബാക്കി ഭാഗങ്ങൾ കാണാം. ഇദ്ദേഹം ഇപ്പോൾ നമ്മള് GBCയിലെ അംഗങ്ങൾ വന്ന് അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുകയാണ് ചെയ്തത്. ഇനിയുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ് വളരെ പ്രധാനം. അന്തിമ ഉപദേശങ്ങളാണ് അദ്ദേഹം കൊടുക്കാൻ പോകുന്നത്. തന്റെ ശരീരം വെടിയുന്നതിന് മുമ്പ് അദ്ദേഹം തന്റെ ഭക്തന്മാർക്ക് കാണിച്ചു കൊടുത്ത നിർദ്ദേശങ്ങളാണ്. അത് ഓരോരുത്തരും നമ്മളുടെ എല്ലാരെയും ഫൈനൽ എക്സാമിനേഷൻ എന്താണ്, നമ്മൾ ഫൈനൽ എക്സാമിനേഷന് ചെയ്യേണ്ടത്. നമ്മളുടെ ഫൈനൽ എക്സാമിനേഷൻ എന്ന് പറയുന്നത് എന്താണ്?
നമ്മളുടെ എല്ലാരെയും അവസാനത്തെ പരീക്ഷ മരണം. ആ മരണം എന്ന പരീക്ഷയിൽ നമ്മൾ വിജയിക്കണം. ആ വിജയം നേടുന്നത് എങ്ങനെയെന്ന് അദ്ദേഹം കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇപ്പോഴത്തെ കാലത്തിലുള്ള ആൾക്കാരടുത്ത് മരണം എന്ന് പറയുമ്പോൾ സക്സസ്ഫുൾ ആയിട്ടുള്ള മരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരെ ഞാൻ മരിച്ചു കഴിയുമ്പോൾ വരണം, ഒരുപാട് റീത്ത് എന്റെ മേലിൽ വെക്കണം, ആൾക്കാർ എന്നെ കുറിച്ച് പുകഴ്ത്തി പറയണം, എന്നെ കുറിച്ച് ന്യൂസ് വേണം, എന്നെ ആദരിക്കണം, എന്റെ വലിയ പടം വെക്കണം. ഇതൊക്കെയാണ് ആൾക്കാരുടെ തെറ്റിദ്ധാരണ. അതാണ് അവരുടെ സക്സസ്ഫുൾ ആയിട്ട് ഞാൻ എന്റെ ജീവിതം ജീവിച്ചു എന്ന് ചിന്തിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നത്? മരണ സമയത്ത് നമ്മളുടെ ചിന്ത എന്തായിരിക്കണം? ആ വ്യക്തി അറിയുന്നില്ല മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത കർമ്മത്തിനൊക്കെ ഫലത്തിന് അവിടെ യമരാജൻ ആൾക്കാരെ വിട്ട് പിടിച്ചോണ്ട് പോവുകയാണ്. അതൊന്നും അറിയുന്നില്ല. അവര് ഈ ഭൗതികമായ കണ്ണുകളിൽ ഒരാൾ മരിക്കുമ്പോൾ കാണുന്ന ന്യൂസില് ഒരുപാട് പറയുന്നു, എല്ലാരും വണ്ടിയിൽ പൂക്കളൊക്കെ ഇട്ട് കൊണ്ടുപോകുന്നു, ഇതൊക്കെയാണ് സക്സസ്ഫുൾ ലൈഫ് എന്ന് ചിന്തിച്ച് തെറ്റിദ്ധാരണയിലാണ്. പക്ഷെ എന്താണ് യഥാർത്ഥത്തിൽ മരണം എന്നുള്ളത് പ്രഭുപാദർ ജീവിച്ചു കാണിച്ചു തരികയാണ്. അപ്പോ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് കുറച്ച് സമയം കൊണ്ട് തീരില്ല. നമുക്ക് അടുത്ത ആഴ്ച എന്തായാലും അതിനെ കുറിച്ചുകൂടെ പറഞ്ഞ് പ്രഭുപാദരുടെ ലീല